ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഓം അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനാശലാഖയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരുവേ നമഃ. ശ്രീചൈതന്യമനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപകഥാ മഹ്യം ദദാതി സ്വപദാന്തികം. വന്ദേഹം ശ്രീഗുരോ സഗണ രഘുനാഥാനിധം തം സജീവം സാദ്വൈതം സാവധൂതം പരിജനസഹിതം കൃഷ്ണ ചൈതന്യദേവം ശ്രീരാധാകൃഷ്ണ പാദാൻ സഗണ ലളിതാ ശ്രീ വിശാഖാന്വിതാംശ്ച. ഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധോ ജഗത്പദേ ഗോപേശ ഗോപികാ കാന്ത രാധാകാന്ത നമോസ്തുതേ. സപ്തകാഞ്ചന ഗൗരാംഗീ രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. വാഞ്ചാകൽപതരുഭ്യശ്ച കൃപാ സിന്ധുഭ്യ ഏവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ജയപതാക സ്വാമിനിധി നാമിനെ. നമാചാര്യപാദായ നിതായ് കൃപപ്രദായിനെ ഗൗരഗദാദാമതായ നഗരഗ്രാമതാരിണേ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിധി നാമിനെ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരിണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഹരേ കൃഷ്ണ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ മന്ദിർ ഇസ്കോൺ ബാംഗ്ലൂർ നടത്തുന്ന 18 ദിവസത്തെ ഭഗവത്ഗീത ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. ഇന്നലത്തെ അധ്യായത്തിൽ നമ്മൾ എന്തൊക്കെയാ പഠിച്ചത്? ദൈവിക ഗുണവും ആസുര ഗുണവും തമ്മിൽ. ഹരേ കൃഷ്ണ മാതാജി. ദൈവിക ഗുണങ്ങളും ആസുരിക ഗുണങ്ങളും പറഞ്ഞു. പിന്നെ നരകത്തിന്റെ 3 വാതിലുകൾ പറഞ്ഞു അല്ലെ? ഏതൊക്കെയായിരുന്നു? കാമം, ക്രോധം, ലോഭം. കാമക്രോധ ലോഭം. ശാസ്ത്രവിധി അനുസരിച്ചിട്ട് കർമ്മം ചെയ്യണമെന്ന് പറഞ്ഞു. പിന്നെ നമ്മൾ ഹരേ കൃഷ്ണ മഹാമന്ത്രം ജപിച്ചാൽ മതി. അപ്പൊ നമുക്ക് ആ ജ്ഞാനം, ആ വേദങ്ങളോട് നമ്മൾ ഏത് ജ്ഞാനമാണോ അറിയേണ്ടത് ആ ജ്ഞാനം നമുക്ക് ഹരേ കൃഷ്ണ മഹാമന്ത്രം ജപിക്കുന്നതിലൂടെ നമുക്ക് അറിയാമെന്നൊക്കെ പറഞ്ഞു. ഇനി ഇന്നത്തെ അധ്യായത്തിന്റെ പേര് ശ്രദ്ധാ വിഭാഗങ്ങൾ. നമ്മൾ 3 ഗുണങ്ങൾ പഠിച്ചു അല്ലെ? സത്വഗുണം, രജോ ഗുണം, തമോ ഗുണം, 3 ഗുണങ്ങൾ പഠിച്ചു. ഈ 3 ഗുണത്തിലും പെട്ടിട്ടുള്ള തപസ്, ദാനം, അതിനെ പറ്റിയിട്ടൊക്കെയാണ് യജ്ഞങ്ങള്, അതിനെ പറ്റിയിട്ടൊക്കെയാണ് നമ്മൾ ഇന്നത്തെ അധ്യായത്തിൽ ശ്രദ്ധാ വിഭാഗങ്ങൾ എന്നുള്ള അധ്യായത്തില് പഠിക്കാൻ പോകുന്നത്. അർജുന ഉവാച തേഷാം നിഷ്ഠാ തു കാ കൃഷ്ണ സത്വമല്ലയോ കൃഷ്ണ, ശാസ്ത്രവിധികളെ ഒന്നും പിന്തുടരാതെ തങ്ങളുടെ സ്വന്തം ഭാവനയനുസരിച്ച് ആരാധന ചെയ്യുന്നവരുടെ സ്ഥിതി എന്താണ്? സത്വരജസ് തമോ ഗുണങ്ങളിൽ ഏതാണ് അവരിൽ കാണുന്നത്? അപ്പൊ കഴിഞ്ഞ അധ്യായത്തിന്റെ ലാസ്റ്റ് ഭഗവാൻ പറഞ്ഞു തസ്മാ ശാസ്ത്രം പ്രമാണം തേ, ശാസ്ത്രവിധി അനുസരിച്ചിട്ട് വേണം കർമ്മം ചെയ്യാൻ എന്ന് പറഞ്ഞു. അപ്പൊ അർജുനൻ സംശയം ചോദിക്കുകയാണ് ഭഗവാന്റെ അടുത്ത്. അങ്ങനെ ശാസ്ത്രം പിന്തുടരാതെ കർമ്മം ചെയ്യുന്നവരുണ്ടാവുമല്ലോ, അങ്ങനെ ആരാധന ചെയ്യുന്നവരുടെ അവരുടെ സ്ഥിതി എന്താണ്? അവരെ ഏത് ഗുണത്തിലാണ് ഉള്ളത് എന്നാണ് ഭഗവാന്റെ അടുത്ത് ചോദിക്കുന്നത്. സത്വാനുരൂപ സർവസ്യ ശ്രദ്ധാ ഭവതി ഭാരത, ശ്രദ്ധാമയോയം പുരുഷോ യോ യശ്രദ്ധ സ ഏവ സഹ. വ്യത്യസ്തമായ പ്രകൃതി ഗുണങ്ങളിൽ സ്ഥിതി ചെയ്യുന്നതിനനുസരിച്ച് അല്ലയോ ഭാരതശ്രേഷ്ഠ, ഓരോ വ്യക്തിയും ഓരോ തരത്തിലുള്ള വിശ്വാസത്തെ വളർത്തിയെടുക്കുന്നു. താൻ ആർജിച്ച ഗുണങ്ങൾക്കനുസരിച്ച് ജീവസത്തകളെ ഓരോ പ്രത്യേക വിശ്വാസം ഉള്ളവരെന്ന് പറയപ്പെടുന്നു.
അപ്പൊ ഏത് ഭൗതിക പ്രകൃതിയിലെ ഏത് ത്രിഗുണങ്ങളിലാണ് നമ്മൾ ഇരിക്കുന്നത്? സത്വഗുണത്തിലാണോ, രജോ ഗുണത്തിലാണോ, തമോ ഗുണത്തിലാണോ? ഏത് ഗുണമാണ് നമ്മളിൽ ഉള്ളത് അതിനനുസരിച്ചിട്ട് നമ്മുടെ വിശ്വാസം വ്യത്യാസം ഉണ്ടാവും. അതായത് സത്വഗുണത്തിലുള്ള ആ വ്യക്തിയുടെ വിശ്വാസം എങ്ങനെയാണോ അതുപോലെ ആയിരിക്കില്ല രജോ ഗുണത്തിലുള്ള ആ വ്യക്തിയുടെ വിശ്വാസം. ഇത് നമ്മുടെ ഗുണത്തിനനുസരിച്ച് ഓരോരുത്തരിലും ഓരോ വിശ്വാസത്തെ വളർത്തിയെടുക്കുന്നു. അങ്ങനെ നമ്മൾ ആർജിച്ച ആ ഗുണത്തിനനുസരിച്ചിട്ട്, ആ ത്രിഗുണങ്ങളിൽ ഏത് ഗുണമാണോ നമ്മൾ ആർജിച്ചത് ആ ഗുണങ്ങൾക്കനുസരിച്ചിട്ട് ഓരോ ജീവസത്തുകളെയും ഓരോ വിശ്വാസം ഉള്ളവരെന്ന് പറയപ്പെടുന്നു. വിശ്വാസം എന്ന് വെച്ചാൽ, ശ്രദ്ധ എന്ന് വെച്ചാൽ എന്താണ് അർത്ഥം? വിശ്വാസം, ഭഗവാനിലുള്ള വിശ്വാസം, ഭഗവാന്റെ ശാസ്ത്രത്തിലുള്ള വിശ്വാസം. സംസ്കൃതത്തിലെ ശ്രദ്ധ എന്ന് പറയുമ്പോൾ വിശ്വാസം എന്നാണ് അർത്ഥം വരുന്നത്. അപ്പൊ എല്ലാവരിലും ഉണ്ട്, ഈ 3 ഗുണങ്ങളും എല്ലാവരിലും ഉണ്ട്. സത്വഗുണം ഉണ്ട്, രജോ ഗുണം ഉണ്ട്, തമോ ഗുണം ഉണ്ട്. പിന്നെ എങ്ങനെയാണ് പറയുന്നത് ഓരോരുത്തരിലും വ്യത്യസ്ത ഗുണങ്ങൾ എന്ന് പറയുന്നത്? എല്ലാവരിലും ഈ ഗുണത്തിൽ ഏതെങ്കിലും ഒരു ഗുണം കൂടിയിരിക്കും. ചില ആളുകളിൽ സത്വഗുണം കൂടുതലായിട്ടിരിക്കും, ബാക്കി രജോ ഗുണം തമോ ഗുണം കുറവായിരിക്കും. ചില ആളുകളിൽ രജോ ഗുണമായിട്ട് കൂടുതലായിട്ടുണ്ടായിരിക്കും, ചില ആളുകളിൽ തമോ ഗുണമായിരിക്കും കൂടുതലായിട്ട് ഉണ്ടായിരിക്കുക. അപ്പൊ അവരുടെ ഗുണത്തിനനുസരിച്ചിട്ട് അവരുടെ കർമ്മങ്ങള്, അവരുടെ സ്വഭാവം, അവരുടെ പെരുമാറ്റം, അവരുടെ വിശ്വാസം, അവർ ചെയ്യുന്ന ദാനം എല്ലാം വ്യത്യസ്തപ്പെട്ടിരിക്കും. യജന്തേ സാത്വികാ ദേവാൻ യക്ഷരക്ഷാന്തി രാജസാഹ പ്രേതാൻ ഭൂതഗണാംശാന്യേ യജന്തേ താമസാ ജനാഹ. സാത്വികരായ ജനങ്ങൾ ദേവന്മാരെയും രാജസ സ്വഭാവികൾ അസുരന്മാരെയും തമോ ഗുണ പ്രധാനികൾ ഭൂതപ്രേതങ്ങളെയും ആരാധിക്കുന്നു. സത്വഗുണം കൂടുതലുള്ള ആളുകൾ ആരെ ആരാധിക്കും? ദേവന്മാരെ ആരാധിക്കും. അവർക്ക് പ്രത്യേക ആഗ്രഹങ്ങളൊക്കെ ഉണ്ടായിരിക്കും, എന്തെങ്കിലും ഉദ്ദേശമൊക്കെ ഉണ്ടായിരിക്കും ഭഗവാനെ പ്രാർത്ഥിക്കുമ്പോൾ. അങ്ങനെ ഓരോ കാര്യങ്ങൾ പറഞ്ഞിട്ട് ഓരോ ആഗ്രഹങ്ങൾക്ക് വേണ്ടിയിട്ട് ഓരോരോ ദേവന്മാരെ പ്രാർത്ഥിക്കും. ദാമ്പത്യ സുഖം കിട്ടാനാണെങ്കിൽ ഒരു ദേവനെ പ്രാർത്ഥിക്കും, കുട്ടികളുടെ വേണ്ടിയിട്ടാണെങ്കിൽ ഒരു ദേവനെ പ്രാർത്ഥിക്കും, ഇനി വിദ്യാഭ്യാസം ആണെങ്കിൽ വേറെ ഒരു ദേവനെ പ്രാർത്ഥിക്കും, ഇനി കുറെ സ്വത്ത് കിട്ടാൻ, കുറെ സമ്പാദ്യം കുന്നുകൂടാനാണെങ്കിൽ അതിന്. അങ്ങനെ ഇവരുടെ ആഗ്രഹങ്ങൾക്ക് അനുസരിച്ചിട്ട് ഇവര് ഓരോ ദേവന്മാരെ ആരാധിക്കും. പിന്നെ രാജസ സ്വഭാവികള് അസുരന്മാരെ ആരാധിക്കും. അതല്ലെങ്കിൽ മനുഷ്യ ദൈവങ്ങളെ, ജീവിച്ചിരിക്കുന്ന മനുഷ്യര്, അവരെ ദൈവങ്ങളായിട്ട് ഇതാണ് ദൈവം എന്ന് പറഞ്ഞിട്ട് അവരെ ആരാധിക്കും. അതല്ലെങ്കിൽ സമൂഹത്തിൽ ഉന്നതരായിട്ടുള്ള ഈ രാഷ്ട്രീയക്കാര് അങ്ങനെയുള്ള അല്ലെങ്കിൽ സമ്പന്നര്, അവരെയൊക്കെ ആരാധിക്കുന്നവരുണ്ട്. അവരൊക്കെ രാജസ സ്വഭാവികളായിരിക്കും. ഇനി തമോ ഗുണത്തിലുള്ള ആളുകൾ ആരെയായിരിക്കും ആരാധിക്കുക? അവര് ഭൂതപ്രേതങ്ങളെയൊക്കെ ആരാധിക്കും. അതല്ലെങ്കിൽ ദുഷ്മൂർത്തികൾ, ഈ അങ്ങനത്തെ കുറെ മൂർത്തികളൊക്കെ ഉണ്ടല്ലോ. മറ്റുള്ളവർക്ക് ദ്രോഹം, ഇങ്ങനെ ഒരു കർമ്മം ചെയ്തു കഴിഞ്ഞാൽ അവർക്ക് അങ്ങനെ ഒരു ദ്രോഹം ഉണ്ടാകും, അല്ലെങ്കിൽ അവരെ നശിക്കാനായിട്ട് ഇവിടെ ഒരു കർമ്മം ചെയ്യുക, അങ്ങനത്തെ ഒക്കെ ഉണ്ടല്ലോ. അങ്ങനത്തെ ഒക്കെ ചെയ്യുന്നവരായിരിക്കും ഈ തമോ ഗുണത്തിലുള്ളവര്. അപ്പൊ അവരുടെ ഗുണത്തിനനുസരിച്ചിട്ട് അവര് ചെയ്യുന്ന ആരാധിക്കുന്ന ദേവതകളിലും വ്യത്യാസം ഉണ്ടാവും. പണ്ടൊരു ഇതുണ്ടായിരുന്നു, അതായത് ഏതെങ്കിലും ഇപ്പൊ ഒരു മരത്തില് ഭൂതങ്ങളോ അല്ലെങ്കിൽ പ്രേതങ്ങളോ വസിക്കുന്നുണ്ട് എന്ന് വിശ്വസിച്ചിട്ട് ഇവര് എന്നും വൈകിട്ട് രാത്രി ആവുന്നതിന് മുമ്പ് ആ മരത്തില് ആ ഭൂതപ്രേതങ്ങൾക്ക് വേണ്ടിയിട്ട് പായസം, പിന്നെ ഫ്രൂട്ട്സ് അങ്ങനെ ഉണ്ടാക്കി കൊടുത്ത് ആ മരത്തിന്റെ പ്രദക്ഷിണമൊക്കെ വെച്ച് അത് കഴിക്കാൻ കൊടുക്കും. അതല്ലാന്നുണ്ടെങ്കിൽ ഇവര് വന്ന് നമ്മളെ രാത്രി ഉപദ്രവിക്കും എന്നാണ് അവരുടെ വിശ്വാസം. അപ്പൊ അങ്ങനെ ആരാധിക്കുന്ന അങ്ങനെ ഒരു കൂട്ടം ആളുകളൊക്കെ ഉണ്ടായിരുന്നു പണ്ടത്തെ കാലത്തൊക്കെ. അപ്പൊ ഇപ്പോഴത്തെ കാലത്തും ഉണ്ട് അങ്ങനെ ദുഷ്മൂർത്തികളെ ആരാധിക്കുന്നവര്. അപ്പൊ നമ്മുടെ ആ ഗുണത്തിനനുസരിച്ചിട്ടാണ് നമ്മൾ ഓരോ മൂർത്തികളെയൊക്കെ ആരാധിക്കുന്നത്. ഇനി ശുദ്ധ സത്വഗുണാണെങ്കിലോ, സത്വഗുണത്തിന് മേലെയാണ് ശുദ്ധ സത്വഗുണം. ശുദ്ധ സത്വഗുണത്തിലുള്ളവർ ആരെയാണ് ആരാധിക്കുക? ഭഗവാൻ ശ്രീകൃഷ്ണനെ. കാമം, ആസക്തി എന്നിവയാൽ പ്രേരിതരായി അഹംഭാവത്തോടു കൂടി സ്വശരീരത്തിലെ ഭൗതിക മൂലകങ്ങളെയും ശരീരത്തിൽ കുടികൊള്ളുന്ന പരമാത്മാവിനെ തന്നെയും ദ്രോഹിച്ചുകൊണ്ട് ശാസ്ത്ര നിർദ്ദിഷ്ടമല്ലാത്ത കഠിന തപസ് അനുഷ്ഠിക്കുന്ന വിഡ്ഢികൾ അസുരന്മാരാണ്. ഇനി നമ്മളിപ്പം ഇതിലൊക്കെ കേട്ടിട്ടുണ്ടോ കുറെ പുരാണങ്ങൾ, കുറെ കഥകൾ, ഓരോരുത്തര് തപസ് ചെയ്തിട്ട് തല വെട്ടി. രാവണൻ എങ്ങനെ തപസ് ചെയ്തിരുന്നേ? രാവണൻ കുറെ തപസ് ചെയ്തിട്ടും പ്രത്യക്ഷപ്പെടാണ്ടാവുമ്പോ ആ ശിരസ് വെട്ടിയിട്ട് ഹോമിക്കും, അങ്ങനെ ചെയ്തിരുന്നു. ഹിരണ്യകശിപു എങ്ങനെയാ? ശരീരത്തിലെ മാംസം മുറിച്ചെടുത്ത് അർപ്പിച്ചു, ഹോമിച്ചു. പിന്നെ രക്തം എടുത്തിട്ട്, പിന്നെ കയ്യിലെ ഓരോ അവയവങ്ങൾ വെട്ടിയെടുത്തിട്ട് ഇങ്ങനെയൊക്കെ ഓരോന്ന് ചെയ്തിരുന്നു. കുടലൊക്കെ എടുത്ത് ചുറ്റി കൈ കെട്ടി അങ്ങനെയൊക്കെ കേട്ടിട്ടുണ്ട്. അപ്പൊ അതുപോലെ നമ്മുടെ ശരീരത്തിന് പീഡനങ്ങൾ നൽകിക്കൊണ്ട്, ശരീരത്തെ ഒരുപാട് പീഡിപ്പിച്ചുകൊണ്ടും അങ്ങനെയൊക്കെ കുറെ വ്രതങ്ങളൊക്കെ എടുക്കുന്നു, കുറെ തപസ്സൊക്കെ അനുഷ്ഠിക്കുന്നവര്. അങ്ങനെയുള്ളവരെ വിഡ്ഢികളാണ്. ആ വിഡ്ഢികൾ എങ്ങനെയുള്ളവരാണ്? അസുരന്മാരെന്നാണ് പറയുന്നത്. അവര് ശരിക്കും എന്താ ചെയ്യുന്നത്? ശരീരത്തെ പീഡിപ്പിക്കുകയാണ് ചെയ്യുന്നത്.
ശരീരത്തിൽ ആരാ വസിക്കുന്നത്? ഭഗവാനാണ് അല്ലെ. പരമാത്മാവ് വസിക്കുന്നത് എവിടെ? നമ്മുടെ ശരീരത്തിലാണ്. നമ്മുടെ ശരീരം ക്ഷേത്രമാണ്. ഭഗവാൻ വസിക്കുന്ന ആ ക്ഷേത്രം. അപ്പൊ നമ്മള് ഈ ഇങ്ങനെ ഓരോ കഠിന വ്രതങ്ങൾ എടുക്കുമ്പോ ഇവരെ ആരെയാണ് പീഡിപ്പിക്കുന്നത്? ഭഗവാനെ തന്നെയാണ്, പരമാത്മാവിനെ തന്നെയാണ് ഇവര് പീഡിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ അവർക്ക് ഇതൊന്നും ശാസ്ത്രത്തിൽ പറഞ്ഞിട്ടില്ല. ഇതുപോലെയുള്ള വ്രതങ്ങളൊന്നും ഒരു ശാസ്ത്രത്തിലും പറഞ്ഞിട്ടില്ല. ഇത് അവരവരുടെ സ്വന്തം ഇഷ്ടത്തിന് ചെയ്യുന്നതാണ്. അവര് തന്നെ ഇങ്ങനെ കുറെ തപസ് ചെയ്യുന്നു. അവര് തന്നെ വിചാരിക്കുന്നു ഇങ്ങനെ അർപ്പിച്ചു കഴിഞ്ഞാൽ വേഗം പ്രത്യക്ഷപ്പെടും. അങ്ങനെ അവര് തന്നെ ശരീരത്തെ പീഡിപ്പിക്കുന്നു. അവര് തന്നെ ആ പരമാത്മാവിനെ പീഡിപ്പിച്ചുകൊണ്ട് ഒരു വ്രതങ്ങള് ശാസ്ത്രത്തിൽ പറഞ്ഞിട്ടില്ലാത്ത തരത്തിൽ വ്രതങ്ങൾ എടുക്കുന്നു. ആഹാരസ്ത്വപി സർവസ്യ ത്രിവിധോ ഭവതി പ്രിയഃ യജ്ഞസ്തപസ്തഥാ ദാനം തേഷാം ഭേദമിമം ശൃണു. മനുഷ്യർക്ക് ഭക്ഷണ വിഷയത്തിൽ പോലും ഇഷ്ടാനിഷ്ടങ്ങൾ ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങൾ അനുസരിച്ചായിരിക്കും. യജ്ഞങ്ങൾ, തപസ്, ദാനം എന്നിവയുടെ കാര്യത്തിലും അങ്ങനെ തന്നെ. ഇവയുടെ വ്യത്യാസങ്ങളെ പറ്റി കേട്ടുകൊള്ളുക. ഇനി എന്താ പറയുന്നത്? ഈ ഓരോ മനുഷ്യരുടെയും കഴിക്കുന്ന ആ ഭക്ഷണത്തിന്റെ ഇഷ്ടം പോലും ഇതുപോലെ ഓരോ ഗുണങ്ങൾക്ക് അനുസരിച്ചിട്ടായിരിക്കും എന്നാണ് പറയുന്നത്. സത്വഗുണത്തിലുള്ളവർക്ക് ഇഷ്ടപ്പെടുന്ന ഭക്ഷണം ആയിരിക്കില്ല രജോ ഗുണത്തിലുള്ളവർക്ക് ഇഷ്ടപ്പെടുന്നത്. അതുപോലെ യജ്ഞം, അവർ ചെയ്യുന്ന തപസ്, അവർ ചെയ്യുന്ന ദാനം, ഇതെല്ലാം ഓരോ മനുഷ്യരുടെയും സ്വഭാവത്തിലുള്ള വ്യത്യാസം എന്തുകൊണ്ടാണ്? നമ്മൾ മുമ്പ് പറഞ്ഞു, ഒരു കുടുംബത്തിൽ തന്നെയുള്ള ഒരമ്മയുടെ തന്നെ 2 മക്കൾക്ക് ചിലപ്പോൾ 2 സ്വഭാവമായിരിക്കും എല്ലാ കാര്യങ്ങൾക്കും. അപ്പൊ ഇതിനൊക്കെ കാരണം എന്താണ്? ഈ ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങളാണ് ഇതിനൊക്കെ കാരണം. ആയു സത്യഫലാരോഗ്യ സുഖപ്രീതി വിവർത്തനാഃ രസ്യ സ്നിഗ്ധാ സ്ഥിരാ ഹൃദ്യ ആഹാര സാത്വിക പ്രിയാഃ. ദീർഘായുസ്സും നിലനിൽപ്പിനെ തന്നെ ശുദ്ധീകരിക്കുന്നതും ബലം നൽകുന്നതും ആരോഗ്യത്തെയും സന്തുഷ്ടിയെയും സംതൃപ്തിയെയും വളർത്തുന്നതും രസവത്തും പ്രീതികരവും സ്നിഗ്ധവും ആസ്വാദ്യവുമായ ആഹാരമായിരിക്കും സാത്വിക സ്വഭാവികൾക്ക് ഇഷ്ടം. ഇനി സത്വഗുണത്തിലുള്ള ആളുകൾക്ക് ഇഷ്ടമുള്ള ഭക്ഷണം ഏതാണെന്നാണ് പറയുന്നത്. സത്വഗുണത്തിലുള്ളവർക്ക് ഏത് ഭക്ഷണമായിരിക്കും ഇഷ്ടം? അവർക്ക് ദീർഘായുസ് നൽകുന്ന ഭക്ഷണം. ഏത് ഭക്ഷണമായാലും ആ കഴിക്കുന്നത് കൊണ്ട് ദീർഘായുസ് ഉണ്ടാവും. പിന്നെ നമ്മുടെ നിലനിൽപ്പിനെ തന്നെ ശുദ്ധീകരിക്കുന്ന ഭക്ഷണമായിരിക്കും. ശരീരത്തിന് ബലവും ആരോഗ്യവും സന്തുഷ്ടിയും സംതൃപ്തിയും ഇതൊക്കെ തരുന്നതായിരിക്കും. രസവത്തായിരിക്കും, രസമുള്ളതായിരിക്കും, പ്രീതികരമായിരിക്കും, പിന്നെ സ്നിഗ്ധമായിരിക്കും. സ്നിഗ്ധം എന്ന് പറഞ്ഞാല് ഈ നെയ്യ്, വെണ്ണ, അങ്ങനത്തെ ഒക്കെ ഉണ്ടല്ലോ. ഇതൊക്കെയാണ് ഈ സത്വഗുണികൾക്ക് ഇഷ്ടം. അവര് ശുദ്ധമായ ആഹാരം മാത്രമേ കഴിക്കുള്ളൂ. പഴകിയത്, കേടുവന്നത് അതൊന്നും കഴിക്കില്ല. ശുദ്ധമായ ഭക്ഷണമായിരിക്കും. പയറ്, പരിപ്പ്, പിന്നെ തവിടുള്ള അരി, ഇതൊക്കെ നമുക്ക് ബലം നൽകുന്നതാണ്, ആയുസ് കൂട്ടുന്നതാണ്. പിന്നെ ഗോതമ്പ്, ഇതിലൊക്കെ പ്രോട്ടീൻ ധാരാളം ഉണ്ട്. ഇതൊക്കെ കഴിക്കും. ഇലക്കറികൾ കഴിക്കും. അങ്ങനെ നമ്മൾ ഏത് ഭക്ഷണമാണോ നമ്മൾ കഴിക്കുന്നത് അതാണ് നമ്മുടെ ബോധം, നമ്മുടെ അവബോധമായിട്ട് വരുന്നത് നമ്മൾ കഴിക്കുന്ന ആ ഭക്ഷണമാണ്. അതുകൊണ്ടാണ് എപ്പോഴും പറയുന്നത് നമ്മൾ പച്ചക്കറികൾ കഴിക്കണം, നമ്മൾ നല്ല ശുദ്ധമായ ഭക്ഷണം കഴിക്കണം, ഭഗവാന് സമർപ്പിച്ചിട്ട് ആ ഭഗവാന്റെ പ്രസാദം നമ്മൾ കഴിക്കണം എന്നൊക്കെ പറയുന്നത് അതുകൊണ്ടാണ്. കാരണം നമ്മുടെ അവബോധം എന്ന് പറയുന്നത് നമ്മൾ കഴിക്കുന്ന ഭക്ഷണമാണ്. നമ്മൾ എന്ത് ഭക്ഷണമാണോ കഴിക്കുന്നത് അതിനനുസരിച്ചിരിക്കും നമ്മുടെ അവബോധം. പിന്നെ സാത്വിക ഭക്ഷണം കഴിക്കുന്നവരാണെങ്കിൽ നല്ല നല്ല എന്താ പറയാ, സോഫ്റ്റ് ആയിരിക്കും. അതായത് അധികം വഴക്കിനോ അങ്ങനത്തെ ഇതിനും പോവാത്ത ആളുകളായിരിക്കും ഇങ്ങനെ ഭക്ഷണം കഴിക്കുന്നവര്. ഈ പച്ചക്കറികൾ കൂടുതൽ കഴിക്കുന്ന ആളുകൾ. മാംസാഹാരമൊക്കെ കഴിക്കുമ്പോഴാണ് നമുക്ക് കൂടുതൽ ദേഷ്യം വരുന്നത്, പിന്നെ കാമം വരുന്നത്. ഇതൊക്കെ പച്ചക്കറികൾ അല്ലാണ്ട് മറ്റുള്ള ഭക്ഷണങ്ങൾ, മത്സ്യമാംസം ഇതൊക്കെ കഴിക്കുമ്പോഴാണ് അതൊക്കെ വരുന്നത്. അപ്പൊ സത്വഗുണത്തിലുള്ളവർക്ക് അതൊന്നും ഇഷ്ടമായിരിക്കില്ല. അവരെങ്ങനത്തെയോ കഴിക്കുക, അവരുടെ ഭക്ഷണം അവർക്ക് ദീർഘായുസ് തരുന്നതായിരിക്കും, ആ നിലനിൽപ്പിനെ ശുചീകരിക്കുന്നതായിരിക്കും, ബലം നൽകുന്നത്, ആരോഗ്യത്തെ വർദ്ധിപ്പിക്കുന്നതും. അങ്ങനെയുള്ള പാല്, നെയ്യ്, വെണ്ണ, ഫ്രൂട്ട്സ്, ഇതൊക്കെയായിരിക്കും സത്വഗുണികൾക്ക് ഇഷ്ടം. പിന്നെ അവരെന്ത് ചെയ്യും? അവർ കഴിക്കുന്ന ഭക്ഷണം ഭഗവാന് ഓഫർ ചെയ്തിട്ട്, ഭഗവാന് കൊടുത്തിട്ട് ആ ഭഗവാന്റെ പ്രസാദമായിരിക്കും കഴിക്കുക. ഭഗവാന് നമ്മൾ എന്ത് കൊടുക്കുമ്പോഴും അതിൽ എന്ത് വേണം? ഒരു തുളസി സമർപ്പിക്കണം. തുളസി കൊടുത്താലേ ഭഗവാൻ അത് സ്വീകരിക്കുള്ളൂ. ഭഗവാൻ എന്ത് കൊടുക്കുകയാണെങ്കിലും, എന്ത് ഭക്ഷണം നമ്മൾ ഉണ്ടാക്കി കൊടുക്കുകയാണെങ്കിലും, ഇവൻ വെള്ളമാണെങ്കിൽ പോലും അതിൽ തുളസി ഇട്ടിട്ട് വേണം നമ്മൾ കൊടുക്കാൻ, എങ്കിലേ ഭഗവാൻ അത് സ്വീകരിക്കുള്ളൂ. ഇനി രജോ ഗുണികൾക്ക് ഇഷ്ടമുള്ളത് ഏത് തരം ഭക്ഷണമാണെന്നാണ് പറയുന്നത്. കയ്പ്, പുളിപ്പ്, ഉപ്പുരസം, കടുത്ത ചൂട്, എരിവ്, വരൾച്ച എന്നിവ കൂടുതലുള്ള ആഹാര പദാർത്ഥങ്ങളെ രാജസ സ്വഭാവികൾ ഇഷ്ടപ്പെടുന്നു. ഇത്തരം ഭക്ഷ്യങ്ങൾ ദുഃഖത്തിനും രോഗങ്ങൾക്കും വഴിവെക്കുന്നത്. ഇനി രജോഗുണത്തിലുള്ളവർക്ക് എങ്ങനത്തെ ഭക്ഷണമായിരിക്കും ഇഷ്ടം? കയ്പുള്ളത്, പുളി കൂടിയത്,
നല്ല ഉപ്പുള്ളത്, പിന്നെ നല്ല ചൂടോടെ അടുപ്പത്ത് നിന്ന് എടുത്തിട്ട് നേരെ ചൂടോടെ കൂടെ കഴിക്കുന്നവര്, അവർക്ക് നല്ല എരിവ് വേണ്ടി വരും. പിന്നെ ഈ ഫ്രൈസ് ഇല്ലേ, എണ്ണയിലൊക്കെ വറുക്കുന്ന നന്നായി മുറിച്ചെടുക്കുന്ന അങ്ങനത്തെ ഇതൊക്കെ ആയിരിക്കും രാജസ സ്വഭാവികൾക്ക് ഇഷ്ടം. രജോ ഗുണമുള്ളവർക്ക് ഇങ്ങനത്തെ ഫുഡായിരിക്കും ഇഷ്ടം. ഇങ്ങനത്തെ ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ അത് അവർക്ക് ആരോഗ്യത്തിന് നല്ലതല്ല. അത് ഭാവിയിൽ അവർക്ക് ദുഃഖത്തിനും പിന്നെ കുറെ രോഗങ്ങൾക്കും വഴിവെക്കുന്നതാണ് പറയുന്നത്. എരിവ് കൂടുതൽ കഴിച്ചാൽ എന്തുണ്ടായിരിക്കും? അൾസർ പോലെയുള്ള അസുഖങ്ങളൊക്കെ വരും. പുളി കൂടി കഴിഞ്ഞാൽ അസിഡിറ്റി, അങ്ങനെ വയറിന് ദോഷം ചെയ്യുന്ന അങ്ങനെ കുറെ അസുഖങ്ങളൊക്കെ വരും. ഇനി ഈ വറവ് അതായത് ഈ ഫ്രൈ ചെയ്യുന്നത്, പിന്നെ പാക്കറ്റിലൊക്കെ കിട്ടുന്ന ഫുഡ് അതൊക്കെ കഴിച്ചു കഴിഞ്ഞാൽ അത് കരൾ രോഗങ്ങൾക്കൊക്കെ കാരണമായിരിക്കും. അപ്പൊ ഈ രജോ ഗുണികൾ കഴിക്കുന്ന ഈ ഭക്ഷണം ഫ്യൂച്ചറിൽ അവർക്ക് രോഗങ്ങൾക്കും അതുപോലെ ദുഃഖത്തിനും കാരണമാകുന്ന ഭക്ഷണമായിരിക്കും. യാഥയാമം ഗതരസം ഭൂതി പര്യൂഷിതം ചയത് ഉച്ഛിഷ്ടമഭിചാമേദ്യം ഭോജനം താമസപ്രിയം. 3 മണിക്കൂർ മുമ്പ് പാകം ചെയ്തതും സ്വാദ് നഷ്ടപ്പെട്ടതും ദുർഗന്ധമുള്ളതും ഉച്ഛിഷ്ടവും തൊടാൻ കൊള്ളാത്തതുമായ ഭക്ഷണങ്ങളെയാണ് താമസ സ്വഭാവികൾ ഇഷ്ടപ്പെടുന്നത്. ഇനി താമസ സ്വഭാവികൾ, അതായത് തമോ ഗുണത്തിലുള്ളവർക്ക് ഇഷ്ടപ്പെടുന്നത് എങ്ങനത്തെ ഭക്ഷണമായിരിക്കും? 3 മണിക്കൂറിന് മുമ്പ് പാകം ചെയ്ത് കഴിഞ്ഞാൽ ആ ഭക്ഷണം പഴകി എന്നാണ് പറയുക. പക്ഷെ നമ്മൾ ഭഗവാൻ ഓഫർ ചെയ്തിട്ട് പ്രസാദമാണെന്നുണ്ടെങ്കിൽ കുഴപ്പമില്ല, അല്ലാന്നുണ്ടെങ്കിൽ 3 മണിക്കൂർ കഴിഞ്ഞാൽ പിന്നെ അതിനെ പഴകിയ ഭക്ഷണം എന്നാണ് പറയുക. അങ്ങനെയുള്ള ഭക്ഷണമായിരിക്കും തമോ ഗുണികൾ കഴിക്കുന്നത്. പിന്നെ സ്വാദ് നഷ്ടപ്പെട്ടിട്ടുണ്ടാവും, ഉണ്ടാക്കി കുറെ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിന്റെ ടേസ്റ്റ് ഒക്കെ മാറി തുടങ്ങിയിട്ടുണ്ടാവും. അത് ആ ഭക്ഷണമൊക്കെ കേട് വന്ന് തുടങ്ങിയിട്ടുണ്ടാവും. അപ്പൊ അതിന്റെ ടേസ്റ്റ് ഒക്കെ മാറും, അങ്ങനെ ടേസ്റ്റ് മാറിയിട്ടുണ്ടാവും. പിന്നെ ദുർഗന്ധം ഉണ്ടായിരിക്കും, ആ ഭക്ഷണം കേട് വന്നിട്ട് അതിന്റെ ആ നാച്ചുറൽ സ്മെല്ലൊക്കെ പോയിട്ട് അതിനൊരു കേട് വന്ന ആ മണമൊക്കെ വന്നിട്ടുണ്ടായിരിക്കും. പിന്നെ ഉച്ഛിഷ്ടം, അതുപോലെ തൊടാൻ കൊള്ളാത്തതുമായ ഇങ്ങനത്തെ ഭക്ഷണങ്ങളെയാണ് താമസ സ്വഭാവികൾ ഇഷ്ടപ്പെടുന്നത്. ഈ പൂപ്പൽ വന്ന് ബേക്കറി ഐറ്റംസ് ഒക്കെ വരുമ്പോ കേടൊക്കെ വന്ന് പൂപ്പലൊക്കെ വന്നിട്ടുണ്ടെങ്കിലും അയ്യോ പൈസ കൊടുത്ത് വാങ്ങിയതല്ലേ കളയാൻ പറ്റില്ല എന്നൊക്കെ പറഞ്ഞിട്ട് കളയാതെ കഴിക്കുന്നവരുണ്ട്. അത് പിന്നെ കേട് വന്നത്, ഇപ്പൊ ഫ്രൂട്ട്സിന്റെ ഒരു ഭാഗമൊക്കെ കേട് വന്ന് എന്ത് ചെയ്യും? അത് മുറിച്ച് കളഞ്ഞിട്ട് ആ ഭാഗം കളഞ്ഞാൽ പോരെ എന്ന് പറഞ്ഞിട്ട് അത് മുറിച്ച് കളഞ്ഞിട്ട് മറ്റുള്ള ഭാഗം ഉപയോഗിക്കും. അങ്ങനെ കഴിക്കാൻ കൊള്ളാത്തതായ ഭക്ഷണം ഒക്കെ കഴിക്കുന്നവരാണ് ഈ താമസ സ്വഭാവികൾ. അഫലാകാംക്ഷിഭിർയജ്ഞോ വിദിദിഷ്ടോ യ ഇച്ഛതേ യഷ്ടവ്യമേവേദി മനഃ സമാദായ സ സാത്വികഃ. യജ്ഞങ്ങളിൽ വെച്ച് ഫലോദ്ദേശം ഇല്ലാതെയും സശ്രദ്ധമായും വേദവിധി പ്രകാരം കർത്തവ്യബോധത്തോടെ അനുഷ്ഠിക്കപ്പെടുന്ന യജ്ഞം അത്രേ സാത്വികം. ഇനി യജ്ഞങ്ങളെ പറ്റിയിട്ടാണ് പറയുന്നത്, ഓരോ ഗുണത്തിലുള്ളവര് ചെയ്യുന്ന യജ്ഞങ്ങളെ പറ്റിയിട്ട്. സത്വഗുണത്തിലുള്ളവർ ചെയ്യുന്ന യജ്ഞം എങ്ങനെയുള്ളതായിരിക്കും? യജ്ഞങ്ങളിൽ വെച്ചിട്ട് ഫലം ഉദ്ദേശിക്കാതെ എന്തെങ്കിലും ഒരു കാര്യം ആഗ്രഹിച്ചിട്ട് എന്തെങ്കിലും ഒരു കാരണത്തിന് വേണ്ടി അല്ലാതെ ചെയ്യുന്നതായിരിക്കും സത്വഗുണത്തോട് കൂടി ചെയ്യുന്ന യജ്ഞം. പിന്നെ സശ്രദ്ധമായും നല്ല ശ്രദ്ധയോടുകൂടി, സശ്രദ്ധം എന്ന് വെച്ചാൽ നല്ല കഠിനമായ ശ്രദ്ധയോടുകൂടി, നല്ല ശ്രദ്ധയോടുകൂടി വേദവിധി പ്രകാരം, വേദത്തിൽ എങ്ങനെയാണോ പറഞ്ഞിട്ടുള്ളത്, ശാസ്ത്രങ്ങളിൽ എങ്ങനെ ചെയ്യണം എന്നാണോ പറഞ്ഞിട്ടുള്ളത് ആ ശാസ്ത്ര വിധി പ്രകാരം ചെയ്യണം. പിന്നെ കർത്തവ്യബോധത്തോടു കൂടി ചെയ്യണം. അങ്ങനെ അനുഷ്ഠിക്കുന്ന യജ്ഞമാണ് സത്വഗുണത്തിലുള്ളവർ ചെയ്യുന്ന യജ്ഞം. സാത്വികമായ യജ്ഞം അങ്ങനെയുള്ളതാണ്, അതായത് നമ്മൾ ഒന്നിനു വേണ്ടി ആവരുത് ചെയ്യുന്നത്. എന്തെങ്കിലും ഒരു ഈ യജ്ഞം ചെയ്തു കഴിഞ്ഞാൽ എനിക്ക് ഇങ്ങനെ ഒരു കാര്യം കിട്ടണം, അങ്ങനെ ആയിരിക്കരുത്. വേദത്തിൽ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട് ചെയ്യണം, അതുകൊണ്ട് ഇതെന്റെ കർത്തവ്യമാണ്, അതുകൊണ്ട് ഞാനിത് ചെയ്യുന്നു, അങ്ങനെ അതും ശ്രദ്ധയോടുകൂടി ചെയ്യണം. അതിനെയാണ് സാത്വികമായ യജ്ഞം എന്ന് പറയുന്നത്. അഭിസന്ധായ സുഫലം ദമ്പാസമഭിചൈവ യത് ഇച്ഛതേ ഭരതശ്രേഷ്ഠ തം യജ്ഞം വിദ്ധി രാജസം. ഭൗതികമായ ഏതെങ്കിലും പ്രയോജനത്തിന് വേണ്ടിയോ ഗർവ് കാട്ടാനായോ അനുഷ്ഠിക്കപ്പെടുന്ന യജ്ഞം രാജസം എന്നറിയുക, അല്ലയോ ഭാരതശ്രേഷ്ഠ. അപ്പോ ഗർവ് കാട്ടാനായിട്ട്, അതായത് മറ്റുള്ളവരുടെ മുമ്പില് ചിലപ്പോ ഈ എന്തെങ്കിലും ഒരു യജ്ഞം നല്ല പൈസ ഉള്ള യജ്ഞമായിരിക്കും. അപ്പൊ മറ്റുള്ളവരെ അറിയിക്കണം, എന്റെ കയ്യിൽ ഇത്രയും പൈസ ഉണ്ട്, അതുകൊണ്ട് ഞാൻ ഇത്രയും ചെലവ് കൂടിയ ഒരു യജ്ഞം ഞാൻ ചെയ്യാൻ പോവാണ് എന്ന് മറ്റുള്ളവരെ കാണിക്കാൻ വേണ്ടി ചെയ്യുന്ന യജ്ഞമുണ്ട്. അത് എങ്ങനെയുള്ളതാണ്? അത് രാജസമാണ്. പിന്നെ എന്തെങ്കിലും ആഗ്രഹം നടക്കാൻ, അതായത് സ്വർഗം കിട്ടാൻ, ഇങ്ങനെ ഒരു യജ്ഞം ചെയ്തു കഴിഞ്ഞാൽ
എനിക്ക് സ്വർഗം കിട്ടും, മരിച്ചു കഴിഞ്ഞാൽ സ്വർഗത്തിൽ പോകാം, അതല്ലെങ്കിൽ അതിനു മുകളിൽ ഏതെങ്കിലും ഉപരിലോകങ്ങളിൽ പോവാം, അങ്ങനെയുള്ള യജ്ഞങ്ങൾ. പിന്നെ പണം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്, അതായത് ഈ ഒരു യജ്ഞം ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ എനിക്ക് ഇത്ര പൈസ കിട്ടുമല്ലോ അവിടെ നിന്ന്, അപ്പൊ ആ പൈസക്ക് വേണ്ടി, അല്ലാണ്ട് നമ്മുടെ കടമയായിട്ടോ ഒന്നുമല്ല ചെയ്യുന്നത്, അത് ചെയ്തു കൊടുത്താൽ എനിക്ക് അവര് പൈസ തരും, അപ്പൊ ആ പൈസക്ക് വേണ്ടി ചെയ്യുന്ന യജ്ഞം. പിന്നെ ഭൂമി വാങ്ങാൻ, വിവാഹം നടക്കാൻ, ഇങ്ങനെ ഓരോന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ ഓരോ കാരണങ്ങളൊക്കെ പറഞ്ഞ് ഈ യജ്ഞം ചെയ്തു കഴിഞ്ഞാൽ ഈ കാര്യം നടക്കും അങ്ങനെയൊക്കെ പറഞ്ഞ് ചെയ്യില്ലേ, ആഗ്രഹിച്ചുകൊണ്ട്, ഫലം ആഗ്രഹിച്ചുകൊണ്ട് ചെയ്യുന്നത്. അങ്ങനത്തെ യജ്ഞങ്ങളൊക്കെ എന്താണ്? അതൊക്കെ രാജസ യജ്ഞം ആണെന്ന് പറയും. പിന്നെ നമ്മൾ അഹങ്കാരം കാണിക്കാനായിട്ട് ഞാൻ ഇങ്ങനെ ചെയ്തു എന്ന് മറ്റുള്ളവരെ അറിയിക്കാൻ വേണ്ടിയിട്ട് കുറെ ചെയ്യും. ഇപ്പൊ അമ്പലങ്ങളിലൊക്കെ കുറെ പേര് സംഭാവന കൊടുക്കും, അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ കൊടുക്കും. എന്നിട്ട് എന്ത് ചെയ്യും? അവിടെ എഴുതി വെക്കും. ഇപ്പൊ ഒരു വിളക്ക് കൊടുത്തു എന്നുണ്ടെങ്കിൽ ആ വിളക്കിലെ പേര് എഴുതി വെക്കും, ആരാണോ കൊടുത്തത് ആളുടെ പേര് എഴുതി വെക്കും. അതല്ല, ഇനി അമ്പലത്തിൽ ഒരു തൂണ് സംഭാവന ചെയ്തെന്നുണ്ടെങ്കിൽ ആ തൂണിൽ അയാളുടെ പേര് എഴുതി വെക്കും, ഇന്ന ആളുടെ വക. അങ്ങനെ ഞാൻ ഇത് ചെയ്തു എന്ന് മറ്റുള്ളവരെ അറിയിച്ചുകൊണ്ട് ചെയ്യുന്നത് യജ്ഞം. ഇതൊക്കെ രാജസത്തിൽ പെടുന്നതാണ്. വിധിഹീനമസൃഷ്ടാന്നം മന്ത്രഹീനമദക്ഷിണം ശ്രദ്ധാവിരഹിതം യജ്ഞം താമസം പരിചക്ഷതേ. വേദോക്ത വിധികൾ അനുസരിക്കാതെയും പ്രസാദ വിതരണം, മന്ത്രോച്ചാരണം, പൂജാരിക്ക് ദക്ഷിണ എന്നിവ കൂടാതെയും വിശ്വാസമില്ലാതെയും ചെയ്യപ്പെടുന്ന യജ്ഞം തമോ ഗുണമുള്ളതാണ്. ഇനി തമോ ഗുണത്തിലുള്ള യജ്ഞം എങ്ങനെയുള്ളതാണെന്ന് പറയുന്നത്. വേദവിധികൾ അനുസരിക്കാതെ, അതായത് ഇവര് ചെയ്യുന്ന ഈ യജ്ഞം ഇത് വേദത്തിൽ പറഞ്ഞിട്ടുണ്ടാവില്ല, ഇത് ശാസ്ത്രത്തില് എവിടെയും പറഞ്ഞിട്ടുണ്ടായിരിക്കില്ല. പിന്നെ പ്രസാദ വിതരണം ഇല്ലാതെ ഒരു യജ്ഞം ചെയ്തു കഴിഞ്ഞാൽ ആ പ്രസാദം, അതിന്റെ യജ്ഞപ്രസാദം വന്നിട്ടുള്ളവർക്കും അതിൽ പങ്കെടുത്ത എല്ലാവർക്കും കൊടുക്കണം. അതില്ലാന്നുണ്ടെങ്കിൽ അത് കംപ്ലീറ്റ് ആവില്ല. ആ പ്രസാദ വിതരണം ഇല്ലാതെ. പിന്നെ മന്ത്രോച്ചാരണം, എന്ത് യജ്ഞം ചെയ്യുകയാണെങ്കിലും എന്ത് കർമ്മത്തിനും ഒരു മന്ത്രം ഉണ്ടായിരിക്കും, മന്ത്രം ചൊല്ലിക്കൊണ്ടായിരിക്കും അത് ചെയ്യുക. ആ മന്ത്രോച്ചാരണം ഇല്ലാതെ. ഇനി അതെല്ലാം കഴിഞ്ഞിട്ട് ഈ പൂജ ഒക്കെ ചെയ്തു കഴിഞ്ഞാൽ ആ പൂജാരിക്ക് ദക്ഷിണ കൊടുക്കണം. പൂജാരിക്ക് ദക്ഷിണ കൊടുത്താലേ അദ്ദേഹം ചെയ്യുന്ന ആ കർമ്മം, ഇപ്പൊ ആർക്ക് വേണ്ടിയിട്ടാണോ അദ്ദേഹം കർമ്മം ചെയ്യുന്നത് ആ ആൾക്ക് അതിന്റെ ഗുണം കിട്ടണമെന്നുണ്ടെങ്കിൽ ഈ ദക്ഷിണ കൊടുക്കണം. ദക്ഷിണ കൊടുത്തില്ല എന്നുണ്ടെങ്കിൽ അതുവരെ ചെയ്തൊക്കെ വെറുതെ എന്ന് പറയാം. അപ്പൊ അങ്ങനെ ദക്ഷിണ കൊടുക്കാതെ ഇങ്ങനെയൊക്കെ ചെയ്യുന്ന ഓരോ യജ്ഞങ്ങള്, ഇതിനൊക്കെ രാജസം, ഇതല്ല സോറി താമസം, അത് തമോ ഗുണമുള്ളതാണ്. പിന്നെ വിശ്വാസമില്ലാതെ, അതായത് ഞാൻ ഈ ചെയ്താലും ഇത് കറക്റ്റ് ആവും, അല്ലെങ്കിൽ ഇങ്ങനെ എന്തെങ്കിലും ചെയ്യാനായിരിക്കും, എന്തെങ്കിലും കാര്യത്തിനായിരിക്കും എന്നുള്ള വിശ്വാസം ഒന്നും ഉണ്ടായിരിക്കില്ല. കിട്ടിയാ കിട്ടി, അല്ലെങ്കിൽ ചിലപ്പോ നടക്കില്ല, എന്നാലും എന്തായാലും പറഞ്ഞതല്ലേ ചെയ്തു നോക്കാം, അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് ചെയ്യുകയാണെങ്കിൽ അതിനെ തമോ ഗുണാണ്. കാരണം ആൾക്ക് വിശ്വാസമില്ല, ആ ചെയ്യുന്ന കർമ്മത്തിൽ പോലും വിശ്വാസമില്ല. അപ്പൊ അതൊക്കെ തമോ ഗുണമുള്ളതാണ്. ശാസ്ത്രത്തില് നമ്മൾ എന്ത് കർമ്മം ചെയ്യുന്നുണ്ടെങ്കിലും എന്ത് യജ്ഞം ചെയ്യുന്നുണ്ടെങ്കിലും അത് ശാസ്ത്രത്തിൽ പറഞ്ഞിട്ടുണ്ടായിരിക്കും. ഓരോന്നിനും ഓരോ വിധികളുണ്ടാവും, ആ വിധികള് ശാസ്ത്രത്തിൽ പറഞ്ഞിട്ടുണ്ടായിരിക്കും. അതിന് എഗെയിൻസ്റ്റ് ആയിട്ട് ചെയ്യാന്നുണ്ടെങ്കിൽ അത് തമോ ഗുണമുള്ളതാണ്. കാരണം അത് അവരവരുടെ സ്വന്തം ഇഷ്ടത്തിന് ചെയ്യുന്നതാണ്. അതിനെ തമോ ഗുണത്തിലുള്ള യജ്ഞം എന്ന് പറയും. ദേവദ്വിജഗുരു പ്രാജ്ഞ പൂജനം ശൗചമാർജവം ബ്രഹ്മചര്യമഹിംസ ശാരീരം തപ ഉച്യതേ. ഇനി പറയുന്നത് തപസ്സിനെ പറ്റിയിട്ടാണ്. മൂന്ന് തരം തപസ്സുകളെ പറ്റിയിട്ട്. പരമപുരുഷൻ, ബ്രാഹ്മണൻ, ആധ്യാത്മിക ആചാര്യൻ, മാതാപിതാക്കൾ തുടങ്ങിയ ഉന്നതർ എന്നിവരെ ആരാധിക്കൽ, ദേഹശുദ്ധി, ലാളിത്യം, ബ്രഹ്മചര്യം, അഹിംസ എന്നിവയെ ശാരീരികമായ തപസ് എന്ന് പറയുന്നു. നമ്മള് ചെയ്യുന്ന തപസ്സില് ശാരീരികമായ നമ്മൾ ചെയ്യുന്ന തപസ്സുകൾ എന്തൊക്കെയാണ്? പരമപുരുഷനായ ഭഗവാൻ, പിന്നെ ബ്രാഹ്മണര്, നല്ല മുതിർന്ന ബ്രാഹ്മണര്, പിന്നെ നമ്മുടെ ആധ്യാത്മിക ആചാര്യന്മാര്, നമ്മുടെ ഗുരുക്കന്മാര്, നമ്മുടെ മാതാപിതാക്കള്, ഈ അങ്ങനെ നമ്മുടെ ഉന്നതരായിട്ടുള്ള ആളുകള്. അതായത് നമ്മള് സമൂഹത്തില് കുറെ പൈസയുള്ള ഉന്നതരല്ല ഉദ്ദേശിക്കുന്നത്, അവരുടെ പദവിയിൽ ഉന്നതര്, ബഹുമാനിക്കേണ്ടവരായ നിലയിലുള്ള ആ ഉന്നതരായ ആളുകളെ കണ്ടു കഴിഞ്ഞാൽ നമ്മൾ അവരെ ആരാധിക്കണം, അവരെ പ്രണമിക്കണം, അവരെ നമസ്കരിക്കണം, ഭഗവാനെ നമസ്കരിക്കണം. ഒരു ബ്രാഹ്മണനെ കണ്ടു കഴിഞ്ഞാൽ നമ്മൾ നമസ്കരിക്കണം. നമ്മുടെ ഗുരുക്കന്മാരെ, നമ്മുടെ ആധ്യാത്മിക ആചാര്യന്മാരെ നമ്മൾ എവിടെ കണ്ടാലും നമസ്കരിക്കണം. അതുപോലെ മാതാപിതാക്കളെ നമ്മൾ വണങ്ങണം, നമസ്കരിക്കണം, അവരെ ബഹുമാനിക്കണം. ഇവരൊക്കെ ആരാധിക്കല്, ഇത് ശാരീരികമായ തപസ്സാണ്. പിന്നെ ദേഹശുദ്ധി, ദേഹം എപ്പോഴും ശുദ്ധിയായിട്ട് വെക്കണം. രണ്ടു നേരം കുളിക്കണം, നല്ല വസ്ത്രം, നല്ല വൃത്തിയുള്ള വസ്ത്രം ധരിക്കണം. അങ്ങനെ ദേഹം എപ്പോഴും ശുദ്ധിയോട് കൂടി വെക്കണം. കാരണം നമ്മുടെ ശരീരത്തിലാണല്ലേ ഭഗവാൻ വസിക്കുന്നത്, പരമാത്മാവ് നമ്മുടെ ശരീരത്തിലാണ്. അപ്പൊ നമ്മുടെ ശരീരം ക്ഷേത്രാണ്. അപ്പൊ ക്ഷേത്രം എപ്പോഴും വൃത്തിയിൽ സൂക്ഷിക്കണ്ടേ? അങ്ങനെ അതുകൊണ്ട് നമ്മുടെ ശരീരം ശുദ്ധിയോട് കൂടി വെക്കണം. പിന്നെ ലാളിത്യം,
സിമ്പിൾ ആയിരിക്കണം. നമ്മള് വലിയ ഗമ കാണിച്ച് നടക്കാനൊന്നും പാടില്ല, സിമ്പിൾ ആയിരിക്കണം. ബ്രഹ്മചര്യം അനുഷ്ഠിക്കണം. പിന്നെ അഹിംസ, മറ്റുള്ളവരെ ദ്രോഹിക്കാതിരിക്കല്. ഇതൊക്കെയാണ് ശാരീരികമായ തപസ് എന്ന് പറയുന്നത്. അനുദ്വേഗകരം വാക്യം സത്യം പ്രിയഹിതം ചയത് സ്വാധ്യായാഭ്യസനം ചൈവ വാഗ്മയം തപ ഉച്യതേ. സത്യവും പ്രയോജനകരവും കേൾക്കുന്നവർക്ക് ഉദ്വേഗം ഉണ്ടാക്കാത്തതും ഹിതകരവുമായ സംഭാഷണവും പതിവായുള്ള വേദമന്ത്ര ഉച്ചാരണവുമാണ് വാഗ്മയമായ തപസ്. അപ്പൊ നമ്മൾ ശാരീരികമായ തപസ്സിനെ പറ്റി പറഞ്ഞു. ഇനി വാഗ്മയമായ തപസ് അതെന്താണ്? സത്യം മാത്രം പറയുക, അസത്യം പറയരുത്. പിന്നെ പ്രയോജനകരം, നമ്മൾ പറയുന്ന കാര്യം കേൾക്കുന്നവർക്ക് എന്തെങ്കിലും പ്രയോജനമുള്ളതായിരിക്കണം. അല്ലെങ്കിൽ പറയുന്ന നമുക്കും എന്തെങ്കിലും പ്രയോജനമുള്ളതായിരിക്കണം. അല്ലാത്ത കാര്യങ്ങളൊന്നും പറയരുത്. അല്ലെങ്കിൽ പരദൂഷണം പറയാ, ഒരാളെ പറ്റി മറ്റൊരാളോട് കുറ്റം പറയാ, അങ്ങനത്തെ കാര്യങ്ങളൊന്നും നമ്മൾ പറയരുത്. പിന്നെ കേൾക്കുന്നവർക്ക് ഉദ്വേഗം ഉണ്ടാകാത്തത്, അത് കേൾക്കുന്ന ആളുകൾക്ക് വിഷമം ഉണ്ടാക്കുന്നതാണെങ്കിൽ, അവരുടെ മനസ്സിന് സങ്കടങ്ങൾ വരുത്തുന്ന കാര്യങ്ങളാണെങ്കിൽ, സുഖമില്ല, അവരുടെ സുഖം ഉണ്ടാവാത്ത കാര്യങ്ങളാണെങ്കിൽ അതൊന്നും നമ്മൾ പറയരുത്. പിന്നെ ഹിതകരവുമായ സംഭാഷണം, ആവശ്യമുള്ളത് മാത്രം സംസാരിക്കുക, അഹിതമായത് മാത്രം സംസാരിക്കുക, അഹിതമായതൊന്നും സംസാരിക്കാതിരിക്കുക. പിന്നെ നമ്മൾ പതിവായിട്ടുള്ള മന്ത്രോച്ചാരണം, പതിവായി ഏതെങ്കിലും മന്ത്രങ്ങൾ ചൊല്ലുക, നാമം ജപിക്കുക, ഭഗവാന്റെ ഹരേ കൃഷ്ണ മഹാമന്ത്രം ജപിക്കുക. ഇതൊക്കെയാണ് നമ്മൾ ചെയ്യുന്ന വാഗ്മയമായ തപസ്. മനഃപ്രസാദ സൗമ്യത്വം മൗനമാത്മവിനിഗ്രഹ ഭാവ സംശുദ്ധിരിത്യേതത് തപോ മാനസമുച്യതേ. സംതൃപ്തി, സൗമ്യത, മൗനം, ആത്മസംയമനം, സ്വഭാവശുദ്ധി എന്നിവ മാനസികമായ തപസ്സിൽ പെടുന്നു. ഇനി മാനസികമായ തപസ് ഏതൊക്കെയാണ്? സംതൃപ്തി ഉണ്ടായിരിക്കും എപ്പോഴും. നമ്മള് മറ്റ് ഇന്ദ്രിയ വിഷയങ്ങളിൽ പെട്ട് കുടുങ്ങി അതിന്റെ ആഗ്രഹങ്ങൾക്ക് പിന്നാലെ നടക്കുകയാണെങ്കിൽ നമുക്ക് ഒരിക്കലും സംതൃപ്തി ഉണ്ടായിരിക്കില്ല. അപ്പൊ മാനസികമായ തപസ്സിൽ സംതൃപ്തി വരണം. അപ്പൊ സംതൃപ്തി ഉള്ളവരെ എങ്ങനെയുള്ളവരായിരിക്കും? അവര് ഇന്ദ്രിയങ്ങളെ നിയന്ത്രിച്ചവരായിരിക്കും, അവരുടെ മനസ്സിനെ നിയന്ത്രിച്ചവരായിരിക്കും. ഇന്ദ്രിയങ്ങളുടെ ആഗ്രഹങ്ങളുടെ പിന്നാലെ പരക്കം പാഞ്ഞ് അതിന് വേണ്ടി ഞാൻ എന്ത് ചെയ്യണം, ആ ആഗ്രഹം നടക്കാൻ ഞാൻ എന്ത് ചെയ്യണം, അങ്ങനെ നടക്കാത്തവരായിരിക്കും. പിന്നെ സൗമ്യത, മൗനം. മൗനം എന്ന് വെച്ചാൽ മിണ്ടാതിരിക്കല, ഒന്നും മിണ്ടാതിരിക്കാന്നല്ല ഉദ്ദേശിക്കുന്നത്. ആവശ്യത്തിന് മിണ്ടുക, ആവശ്യമുള്ളത് മാത്രം സംസാരിക്കുക, ആവശ്യമില്ലാത്ത കാര്യങ്ങൾ സംസാരിക്കാതിരിക്കുക. പിന്നെ ആത്മസംയമനം, നമ്മളെ നിയന്ത്രിക്കുക. സ്വഭാവശുദ്ധി, ഇതൊക്കെയാണ് മാനസികമായ തപസ്സിൽ വരുന്നത്. ശ്രദ്ധയാ പരയാ തപ്തം തപസ്ത്രിവിധം നരൈ അഫലാകാംക്ഷിഭിർയുക്തൈ സാത്വികം പരിചക്ഷതേ. ഈ 3 വിധം തപസ്സും ആധ്യാത്മിക വിശ്വാസത്തോടെയും ഭൗതിക നേട്ടങ്ങളെ ആഗ്രഹിക്കാതെയും പരമപുരുഷന് വേണ്ടി മാത്രം അനുഷ്ഠിച്ചു പോന്നാൽ സാത്വികം എന്ന് പറയാം. ഇനി സാത്വികമായ തപസ് എന്താണെന്നാണ് പറയുന്നത്. ഇപ്പൊ നമ്മൾ 3 വിധം തപസ് പഠിച്ചു. ശാരീരികമായ തപസ്സിനെ പറ്റി പറഞ്ഞു, അതുപോലെ വാഗ്മയമായത് പറഞ്ഞു, പിന്നെ മാനസികമായത് പറഞ്ഞു. ഈ 3 തപസ്സും ആധ്യാത്മിക വിശ്വാസത്തോടെയും ഭൗതിക നേട്ടങ്ങൾ ആഗ്രഹിക്കാതെയും പരമപുരുഷന് വേണ്ടി മാത്രം, അതായത് ഭഗവാനെ സമർപ്പിച്ചുകൊണ്ട് മാത്രം ചെയ്യുകയാണെങ്കിൽ ആ തപസ്സിനെ സാത്വിക തപസ് എന്ന് പറയാം. ഈ 3 തപസ്സിൽ ഏത് തപസ്സായാലും പക്ഷെ ചെയ്യുന്നത് എങ്ങനെയായിരിക്കണം? വിശ്വാസത്തോടെ ആയിരിക്കണം, ഒന്നും ആഗ്രഹിക്കാതെ ആയിരിക്കണം, ഫലം ആഗ്രഹിക്കാതെ ആയിരിക്കണം, ഭഗവാന് വേണ്ടി സമർപ്പിച്ചുകൊണ്ടുമായിരിക്കണം. അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ അത് സാത്വികമായ തപസ് എന്ന് പറയും. സത്കാരമാന പൂജാർത്ഥം തപോധംബേന ചൈവ യത് ക്രിയതേ തദിഹ പ്രോക്തം രാജസം ചലമധ്രുവം. ബഹുമതിയും ആരാധനയും നേടാനോ അഹങ്കാരം കൊണ്ടോ ചെയ്യപ്പെടുന്ന തപസ് രാജസമാണ്, ക്ഷണികവും അനിശ്ചിതവുമാണ്. ഇനി രാജസമായ തപസ് എങ്ങനെയാണെന്നാ പറയുന്നത്? ബഹുമതി ആഗ്രഹിച്ചുകൊണ്ട്, നമ്മളെ മറ്റുള്ളവര് ബഹുമാനിക്കണം എന്ന് ആഗ്രഹിച്ചുകൊണ്ട്, പിന്നെ അഹങ്കാരം കൊണ്ട്, നമ്മുടെ കയ്യിലുള്ള എന്തെങ്കിലും കുറെ ധനം ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ എന്തെങ്കിലും മറ്റുള്ളവർക്കുള്ള ഇല്ലാത്ത എന്തെങ്കിലും കൂടുതലായിട്ട് നമുക്കുണ്ടെങ്കിൽ അത് എന്റെ കയ്യിൽ കൂടുതലുണ്ട് എന്ന് മറ്റുള്ളവരെ കാണിക്കാനായിട്ട് നമ്മൾ ചെയ്യുന്ന കുറെ കാര്യങ്ങളുണ്ടല്ലോ, അതൊക്കെയാണ് ഈ രാജസമായ തപസ് എന്ന് പറയുന്നത്. മറ്റുള്ളവരെ ആകർഷിക്കാൻ വേണ്ടിയിട്ട് എന്നെ എല്ലാവരും റെസ്പെക്ട് ചെയ്യണം, എന്നെ എല്ലാവരും ബഹുമാനിക്കണം, അതിനു വേണ്ടി ഞാൻ ഇങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ എനിക്ക് അവരുടെ റെസ്പെക്ട് കിട്ടുമല്ലോ എന്നൊക്കെ വിചാരിച്ച് ചെയ്യുന്ന കുറെ കർമ്മങ്ങളുണ്ട്. അത് പിന്നെ നമ്മൾ
വ്രതങ്ങൾ എടുക്കും. അത് ശാസ്ത്രത്തിൽ പറഞ്ഞിട്ടുണ്ടാവില്ല അങ്ങനത്തെ വ്രതങ്ങള്. അത്രയും കഠിനമായിട്ട് എടുക്കാനൊന്നും പറഞ്ഞിട്ടുണ്ടാവില്ല. പക്ഷെ എന്ത് ചെയ്യും, അങ്ങനെ എടുത്തു കഴിഞ്ഞാൽ മറ്റുള്ളവർ പറയല്ലോ, ആ ആൾ ഇത്രയും നന്നായിട്ടാണ് ഇതൊക്കെ ചെയ്യുന്നത്, അങ്ങനെയൊക്കെ പറയില്ലേ. അങ്ങനെ മറ്റുള്ളവരെ കൊണ്ട് മറ്റുള്ളവർക്ക് കാണിക്കാൻ വേണ്ടിയിട്ട്, അല്ലാണ്ട് സ്വന്തം ഇതിന് വേണ്ടിയിട്ടല്ല, മറ്റുള്ളവരെ കാണിക്കാൻ വേണ്ടി, മറ്റുള്ളവരെ കൊണ്ട് പറയാൻ വേണ്ടി, എനിക്കൊരു റെസ്പെക്ട് കിട്ടാൻ വേണ്ടി അങ്ങനെ ചെയ്യുന്ന തപസ്സൊക്കെ ഉണ്ട്. അതൊക്കെ രാജസമായ തപസ്സാണ്. മൂഢഗ്രാഹേണാത്മനോ യത് പീഡയാ ക്രിയതേ തപഃ പരസ്യോത്സാധനാർത്ഥം വാ തത്താമസമുദാഹൃതം. മൂഢബുദ്ധി മൂലം സ്വയം പീഡനം അനുഭവിച്ചോ അന്യരെ പരിക്കേൽപ്പിക്കാനോ നശിപ്പിക്കാനോ ഉദ്ദേശിച്ചോ ചെയ്യപ്പെടുന്ന തപസ് തമോ ഗുണപ്രധാനമാണ്. പിന്നെ മൂഢബുദ്ധി മൂലം സ്വയം പീഡനം അനുഭവിച്ച്, സ്വന്തം ശരീരത്തെ പീഡിപ്പിച്ചുകൊണ്ട്, നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ സ്വന്തം ശരീരത്തിന് പീഡനങ്ങൾ നൽകിക്കൊണ്ട് ചെയ്യുന്ന തപസ്, ഇതൊക്കെ താമസത്തിൽ പെട്ടതാണ്, തമോ ഗുണത്തിൽ പെട്ടതാണ്. പിന്നെ എന്താണ്, അന്യരെ പരിക്കേൽപ്പിക്കാൻ. ഒരു തപസ് കഷ്ടപ്പെട്ട് കുറെ വർഷങ്ങൾ തപസ്സൊക്കെ ചെയ്യും, എന്നിട്ട് ചോദിക്കുന്ന വരം എന്തായിരിക്കും? എനിക്ക് ഇങ്ങനെ ഒരാളെ നശിപ്പിക്കാനായിട്ട് സാധിക്കണം, എനിക്ക് അന്യരെ കൊല്ലാനോ നശിപ്പിക്കാനോ പരിക്കേൽപ്പിക്കാനോ ഒക്കെ സാധിക്കണം. അങ്ങനത്തെ ആഗ്രഹം വെച്ചുകൊണ്ടൊക്കെ ചെയ്യുന്ന തപസ്, അതൊക്കെയാണ് തമോ ഗുണത്തിലുള്ളത്. പിന്നെ കൂടോത്രമൊക്കെ ചെയ്യില്ലേ, ഈ കർമ്മം ചെയ്തു കഴിഞ്ഞാൽ ആ ആള് നശിക്കുകയോ അല്ലെങ്കിൽ അവർക്ക് എന്തെങ്കിലും സംഭവിക്കുകയോ ഒക്കെ ചെയ്യും, അതിനു വേണ്ടി ചെയ്യുന്നത്. ഇതൊക്കെ തമോ ഗുണാണ്. ഹിരണ്യകശിപു അറിയില്ലേ, തപസ് ചെയ്ത കാര്യം നമുക്കറിയാം. എന്നിട്ട് എന്ത് വരാൻ നേടിയത്? എനിക്ക് അമരത്വം വേണമെന്ന് പറഞ്ഞു. അപ്പൊ അമരത്വം തരാൻ പറ്റില്ല എന്ന് പറഞ്ഞപ്പോ എനിക്ക് മരിക്കാൻ പറ്റില്ല. അപ്പൊ കുറെ കാര്യങ്ങൾ പറഞ്ഞു, രാത്രി കൊല്ലാൻ പാടില്ല, പകല് കൊല്ലാൻ പാടില്ല, അകത്ത് വെച്ച് കൊല്ലാൻ പാടില്ല, പുറത്ത് വെച്ച് കൊല്ലാൻ പാടില്ല, മനുഷ്യരും മൃഗമോ കൊല്ലാൻ പാടില്ല, രാത്രിയോ പകലോ കൊല്ലാൻ പാടില്ല, അങ്ങനെ കുറെ വരങ്ങളൊക്കെ വാങ്ങി. ഇതൊക്കെ എന്ത് തപസ്സാണ്? ഇതൊക്കെ തമോ ഗുണത്തിൽ പെട്ടിട്ടുള്ള തപസ്സുകളാണ്. പിന്നെ ഭസ്മാസുരന്റെ കഥ അറിയാം. ഭസ്മാസുരൻ തപസ് ചെയ്തു, ഭഗവാനെ പ്രീതിപ്പെടുത്തി. എന്നിട്ട് ഭഗവാൻ പ്രത്യക്ഷപ്പെട്ടപ്പോ ചോദിച്ചു, ഞാൻ ആരെയാണോ ഞാൻ തൊടുന്നവര് മരിക്കണം, അങ്ങനെ ഒരു വരമൊക്കെ വാങ്ങി. അത് കഴിഞ്ഞപ്പോ അദ്ദേഹത്തിന് സംശയം, ഈ വരം സത്യമാകും, അപ്പൊ പരീക്ഷിക്കാൻ വേണ്ടി വീണ്ടും ആരാണോ വരം തന്നത് ആ വ്യക്തിനെ തന്നെ തൊടാനായിട്ട് ഓടിക്കുകയാണ്. അങ്ങനെ മഹാദേവനെ കുറെ ഓടിച്ചു. കുറെ ഓടി കഴിഞ്ഞപ്പോ മഹാദേവൻ അങ്ങനെ വിഷ്ണുവിന്റെ അടുത്ത് എത്തി. അപ്പൊ ഭഗവാൻ എന്ത് ചെയ്തു? മോഹിനി അവതാരം എടുത്തു. എന്നിട്ട് മോഹിനിയുടെ രൂപത്തിൽ വന്നിട്ട് നൃത്തം ചെയ്തു ഈ അസുരന്റെ മുമ്പിൽ. അസുരനും അതുപോലെ തന്നെ നൃത്തം ചെയ്തു. അങ്ങനെ അവസാനം ഭഗവാൻ എന്ത് ചെയ്തു? ചൂണ്ടുവിരലെടുത്തിട്ട് മോഹിനിയുടെ നിറയിൽ തൊട്ടു. അപ്പൊ ഇദ്ദേഹം അതുപോലെ തന്നെ ചെയ്തു. അങ്ങനെ അദ്ദേഹം എന്തിനാണോ കുറെ കഷ്ടപ്പെട്ടു തപസ്സൊക്കെ ചെയ്ത് വരം വാങ്ങിയത്, ആ വരം കൊണ്ട് തന്നെ അദ്ദേഹം തന്നെ നശിച്ചു. ദാതവ്യമിതി യദ്ധാനം ദീയതേനുപകാരിണേ ദേശേ കാലേ ച പാത്രേ ച തദ്ദാനം സാത്വികം സ്മൃതം. കർത്തവ്യം എന്ന ബോധത്തോടെയും പ്രതിഫലേച്ച കൂടാതെയും ഉചിതമായ സ്ഥലത്ത് വെച്ച് വേണ്ടുന്ന കാലത്ത് അർഹിക്കുന്ന വ്യക്തിക്ക് ചെയ്യപ്പെടുന്ന ദാനം സാത്വികമാണ്. ഇനി സാത്വികമായ ദാനം എങ്ങനെയുള്ളതാണെന്ന് പറയുന്നത്. കർത്തവ്യ ബോധത്തോടു കൂടി ചെയ്യുന്നത്, പിന്നെ പ്രതിഫലം ആഗ്രഹിക്കാതെ. ഞാനിപ്പോ ഇങ്ങനെ ദാനം ചെയ്തു കഴിഞ്ഞിട്ട് എനിക്ക് എന്തെങ്കിലും ഗുണം കിട്ടാൻ വേണ്ടിയിട്ടല്ല, അല്ലെങ്കിൽ എന്നെ മറ്റുള്ളവർ നല്ലത് പറയാൻ വേണ്ടിയിട്ടോ അല്ല, അങ്ങനെ ഒന്നും ആഗ്രഹിക്കാതെ ചെയ്യുന്നത്. പിന്നെന്താണ്? ഉചിതമായ സ്ഥലത്ത് വെച്ച് വേണ്ടുന്ന കാലത്ത് അർഹിക്കുന്ന വ്യക്തിക്ക് കൊടുക്കണം, അതാണ് സാത്വികമായ ദാനം. അപ്പൊ നമ്മൾ ദാനം കൊടുക്കുമ്പോ പോലും നമ്മൾ ശ്രദ്ധിക്കണം. കാരണം ആ സ്വീകരിക്കുന്ന ആളതുകൊണ്ട് അതെങ്ങനെ ഉപയോഗിക്കുന്നു. നമ്മളിപ്പോ കുറച്ച് പൈസ കൊടുത്തിട്ട് അതുകൊണ്ട് അദ്ദേഹം വേറെ പൊട്ട കർമ്മങ്ങളൊക്കെ ചെയ്തു കഴിഞ്ഞാൽ അതിന്റെ കർമ്മം കൂടെ നമുക്ക് കിട്ടുന്നതാണ് പറയുന്നത്. നമ്മൾ ഭിക്ഷക്കാർക്ക് പൈസ ഒക്കെ കൊടുക്കുന്നുണ്ട്, ആ പൈസ കൊണ്ട് അവര് മദ്യപിക്കുകയോ എന്തെങ്കിലും ചെയ്തു കഴിഞ്ഞാൽ ആ കർമ്മം ആർക്ക് കിട്ടി? അത് നമുക്ക് കിട്ടി. അവര് പോകുന്ന വഴിക്ക് വല്ല ആയുധങ്ങളൊക്കെ വാങ്ങി, കത്തിയൊക്കെ വാങ്ങിയിട്ട് പോയി. പോകുന്ന വഴിക്ക് ആരെങ്കിലും കണ്ടു മദ്യപിച്ചിട്ടുണ്ടായിരുന്നു, അപ്പൊ അതിന്റെ പേരിൽ അങ്ങനെ സംസാരിച്ച് വഴക്കായി, ആ കത്തി കൊണ്ട് കുത്തി ഒരാളെ കൊന്നു. അപ്പൊ ആ കത്തി വാങ്ങിയത് എവിടുന്ന പൈസ കിട്ടിയത്? നമ്മൾ കൊടുത്തിട്ടാണ്. അപ്പൊ അതിന്റെ കർമ്മം നമുക്കും കൂടെ വന്നു. അപ്പൊ ദാനം ചെയ്യുമ്പോൾ നമ്മൾ എപ്പോഴും ശ്രദ്ധിക്കണം, വേണ്ടുന്ന അർഹിക്കുന്ന വ്യക്തിക്ക് ദാനം ചെയ്യണം. സ്വീകരിക്കുന്ന ആള് അതെങ്ങനെ അത് ദുരുപയോഗം ചെയ്യാന്നുണ്ടെങ്കിൽ അതിന്റെ കർമ്മം നമുക്കും കൂടെ കിട്ടും. ഒരു കഥയുണ്ട്, നൃഗന്റെ കഥ. നൃഗൻ ഭയങ്കര ദാനശീലനായിരുന്നു, നൃഗ മഹാരാജാവ്. എന്നിട്ട് അദ്ദേഹം ഒരു ബ്രാഹ്മണന് ഒരു പശുവിനെ ദാനം കൊടുത്തു. അദ്ദേഹം ആ ബ്രാഹ്മണൻ പശുവിനെ കൊണ്ടുപോയി പശുവിനെ ഒരു സ്ഥലത്ത് കെട്ടിയിട്ടിട്ട് അദ്ദേഹം വേറെ എന്തോ കാര്യങ്ങൾക്ക് വേണ്ടി പോയി.
ഈ പശു എന്ത് ചെയ്തു? അവിടുന്ന് കെട്ടഴിഞ്ഞിട്ട് ഇദ്ദേഹം വീണ്ടും ഇദ്ദേഹത്തിന്റെ അടുത്തേക്ക് വന്നു. ഇദ്ദേഹം വീണ്ടും കുറെ പശുക്കളെ വെച്ചിട്ടുണ്ട് ദാനം ചെയ്യാനായിട്ട്. അതിന്റെ കൂടെ ഈ പശു വന്ന് നിന്നു. അദ്ദേഹത്തിനാണെങ്കിൽ അത് അറിഞ്ഞിരുന്നതിനാണെങ്കിൽ അത് അറിഞ്ഞില്ല. ഞാൻ ദാനം കൊടുത്ത പശു തിരിച്ചു വന്ന കാര്യം നിൽക്കാൻ അറിഞ്ഞില്ല. അത് കഴിഞ്ഞ് വേറൊരു ബ്രാഹ്മണൻ വന്നപ്പോ ഇതേ പശുവിനെ ആ ബ്രാഹ്മണന് ദാനം കൊടുത്തു. അങ്ങനെ ആ ബ്രാഹ്മണൻ പശുവിനെ കൊണ്ടുപോകുമ്പോഴാണ് ആദ്യം കൊടുത്തിട്ടുള്ള ആ ബ്രാഹ്മണൻ വരുമ്പോ പശുവിനെ കാണാനില്ല. അന്വേഷിച്ച് നടക്കുമ്പോ ഉണ്ട് ആ പശുവിനെ കൊണ്ട് വേറെ ആൾ പോകുന്നു. അപ്പൊ അവര് തമ്മില് വഴക്കായി. ഇത് എന്റെ പശുവാണ്, എനിക്ക് രാജാവ് ദാനം തന്നതാണ് എന്ന് പറയും. അപ്പൊ പറയും അല്ലല്ല, ഇത് രാജാവ് എനിക്ക് തന്നതാണ് എന്ന് പറയും. അങ്ങനെ അവര് തമ്മിൽ അവിടെ വെച്ച് വഴക്കായി. അവസാനം അവര് രാജാവിന്റെ അടുത്തേക്ക് തന്നെ വന്നു. അപ്പൊ രാജാവിനോട് പറയുമ്പോ അപ്പോഴാണ് രാജാവിന് കാര്യം മനസ്സിലായത്. അപ്പൊ രാജാവ് പറയും, ഇതെന്തേലും ഞാൻ ഇയാൾക്ക് കൊടുത്തില്ലേ, നിനക്ക് ഞാൻ വേറെ 1000 പശുവിനെ തരാന്ന് പറയും. അപ്പൊ പറയും വേണ്ട വേണ്ട, എനിക്ക് 1000 ഒന്നും വേണ്ട, എനിക്ക് അങ്ങ് തന്ന ഈ പശുവിനെ തന്നെ മതി എന്ന് പറയും. അപ്പൊ രാജാവ് മറ്റേ ബ്രാഹ്മണനോട് പറയും, എന്നാ നീ ഈ പശുവിനെ അദ്ദേഹത്തിന് കൊടുക്ക്, നിനക്ക് ഞാൻ 1000 പശുവിനെ തരാന്ന് പറയും. അപ്പൊ അയാള് പറയും എനിക്ക് 1000 പശുവിനെ ഒന്നും വേണ്ട, എനിക്ക് ഈ പശുവിനെ തന്നെ മതി. അങ്ങനെ അവര് തമ്മിൽ വഴക്കായി. എനിക്ക് ഈ പശുവിനെ തന്നെ മതി പറഞ്ഞ അവസാനം എന്തായി? അവരാ രാജാവിനെ ശപിച്ചു. ആ രാജാവ് ഓന്തായിട്ട് ജനിക്കേണ്ടി വന്നു. അപ്പൊ അദ്ദേഹം എന്താ ചെയ്തത്? നല്ലൊരു കാര്യമാണ് ചെയ്തത്. അദ്ദേഹം നല്ല ദാനാണ് ചെയ്തത്. പക്ഷെ അദ്ദേഹത്തിന് പറ്റിയ ചെറിയൊരു അബദ്ധത്തിന്റെ പേരില് അദ്ദേഹത്തിന് ഒരു ഓന്തായിട്ട് ജനിക്കേണ്ടി വന്നു. അപ്പൊ നമ്മൾ ദാനം ചെയ്യുമ്പോൾ എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കണം. നമ്മൾ അർഹിക്കുന്ന വ്യക്തിക്ക് തന്നെ ദാനം കൊടുക്കണം. അത് വളരെ പ്രധാനപ്പെട്ടതാണ്. അതാണ് സാത്വികമായ ദാനം. ഇത് നന്ദമഹാരാജാവ് ഭഗവാന്റെ ജനനത്തിന്റെ ഭഗവാൻ ശ്രീകൃഷ്ണൻ പുത്രനായി ജനിച്ചു എന്ന് പറഞ്ഞപ്പോ അദ്ദേഹത്തിന് സന്തോഷമായി. വിവാഹം കഴിഞ്ഞിട്ട് ഒരുപാട് വർഷങ്ങൾക്ക് ശേഷമാണ് അവർക്ക് ഒരു പുത്രൻ ഉണ്ടാവുന്നത്. ആ സന്തോഷത്തിന്റെ പേരില് വീട്ടിൽ വന്ന ബ്രാഹ്മണർക്കൊക്കെ അദ്ദേഹം ധാരാളം പശുക്കളെയും അതുപോലെ സ്വത്തും ഒക്കെ ദാനം കൊടുത്തിരുന്നു. അതൊക്കെ സാത്വികമായ ദാനാണ്. യത്തു പ്രത്യുപകാരാർത്ഥം ഫലമുദ്ദിശ്യ വാ പുനഃ ദീയതേ ച പരിക്ലിഷ്ടം തദ്ദാനം രാജസംസ്മൃതം. ഇനി രാജസമായ ദാനം എങ്ങനെയാണെന്നാണ് പറയുന്നത്. ഏതെങ്കിലും ഫലം ഉദ്ദേശിച്ചുകൊണ്ടോ പ്രത്യുപകാരം പ്രതീക്ഷിച്ചോ പൂർണ്ണ സമ്മതമില്ലാതെയോ നൽകപ്പെടുന്ന ദാനം രാജസമാണ്. രാജസമായ ദാനം എങ്ങനെയുള്ളതാണ്? ഫലം ഉദ്ദേശിച്ചുകൊണ്ട് എന്തെങ്കിലും ഒരു കാര്യം നടക്കണം എന്നൊക്കെ ആഗ്രഹിച്ചുകൊണ്ട് ചെയ്യുന്ന ദാനം. ഇപ്പൊ നമ്മൾ കാണാം, ഈ ഇലക്ഷന്റെ സമയമൊക്കെ ആവുമ്പോ കുറെ രാഷ്ട്രീയക്കാർ വന്നിട്ട് കുറെ ഇല്ലാത്ത വീടുകളിൽ കൊണ്ട് കുറെ കൊടുക്കില്ലേ, വീട്ടിലേക്ക് ആവശ്യമുള്ള സാധനങ്ങളൊക്കെ കൊടുക്കും. അതൊക്കെ അവരത് വീണ്ടും കണ്ടിന്യൂ ചെയ്ത് പോകുന്നുണ്ടെങ്കിൽ ഓക്കെ, നല്ലതാണെന്ന് പറയാം. പക്ഷെ കുറച്ച് ദിവസത്തേക്ക് മാത്രം ആ ഒരു കാര്യം നടക്കാൻ വേണ്ടി മാത്രം ചെയ്യും. അതിന് നമ്മൾ എന്ത് പറയും? അത് ഫലം ഉദ്ദേശിച്ചുകൊണ്ട് ചെയ്യുന്നതാണ്. അതിനെ രാജസദാനം എന്ന് വേണം പറയാൻ. പിന്നെ പ്രത്യുപകാരം പ്രതീക്ഷിച്ചുകൊണ്ട്, ഞാനിങ്ങനെ എന്തെങ്കിലും തന്നു കഴിഞ്ഞാൽ എനിക്ക് പകരം ഇത് കിട്ടണം, അങ്ങനെയൊക്കെ പ്രതീക്ഷിച്ചുകൊണ്ട് ഒരു വ്യാപാരം, അതിനെയൊക്കെ രാജസദാനം എന്ന് പറയും. പിന്നെ പൂർണ്ണ സമ്മതമില്ലാതെ നൽകപ്പെടുന്ന ദാനം, അതും രാജസമാണ്. ഇപ്പൊ ഇതിൽ സ്ലൈഡിൽ നമ്മൾ കാണാം, ഇദ്ദേഹം എന്താ ചെയ്യുന്നത്? ഒരു ദാരിദ്ര്യം ഉള്ള ഒരു കുടുംബത്തിന് കൊടുക്കുകയാണ്, പച്ചക്കറി വാങ്ങി കൊടുക്കുകയാണ്. പക്ഷെ എന്നിട്ട് അദ്ദേഹം ആ കൊടുക്കുന്നത് ഫോട്ടോ എടുത്തിട്ട് സോഷ്യൽ മീഡിയയിലൊക്കെ ഇടുന്നു. ഇതിനെ ദാനം എന്ന് പറയാൻ പറ്റുമോ? പറ്റില്ല. ഇത് അദ്ദേഹം ചെയ്യുന്നത് അദ്ദേഹത്തിന്റെ ഞാനിങ്ങനെ ചെയ്തു എന്ന് മറ്റുള്ളവരെ കാണിക്കാൻ വേണ്ടിയിട്ട്, ആ ഒരു ബഹുമതി കിട്ടാൻ വേണ്ടി മാത്രം ചെയ്യുന്നതാണിത്. അല്ലാതെ ഇതിനെ ദാനം എന്ന് പറയാൻ പറ്റില്ല. അപ്പൊ ഇതൊക്കെ എങ്ങനെയുള്ളതാണ്? ഇതൊക്കെ രാജസമായ ദാനത്തിൽ പെടുന്നതാണ്. അദേശകാലേ യദ്ദാനം അപാത്രേഭ്യശ്ച ധീയതേ അസത്കൃതമവജ്ഞാതം തത്താമസമുദാഹൃതം. ഉചിതമല്ലാത്ത കാലത്തും അവിശുദ്ധമായ സ്ഥലത്തും അനർഹരായവർക്കും നൽകപ്പെടുന്ന ദാനവും ആദരം കൂടാതെയോ അവജ്ഞയോടെയോ നൽകപ്പെടുന്നതും താമസം എന്ന് പറയപ്പെടുന്നു. ഇനി താമസമായ ദാനം എങ്ങനെയുള്ളതാണ്? ഉചിതമല്ലാത്ത കാലത്ത് നൽകപ്പെടുന്ന ദാനം, പിന്നെ ശുദ്ധമല്ലാത്ത സ്ഥലത്ത് നൽകുന്ന ദാനം, അനർഹരായവർക്ക്, അർഹതയില്ലാത്ത ആളുകൾക്ക് കൊടുക്കുന്നത്, ഇതിനൊക്കെ നമ്മള് താമസമായ ദാനം എന്ന് പറയും. ആദരം കൂടാതെ കൊടുക്കുന്നത്, അതായത് നമ്മൾ കൊടുക്കുമ്പോ അവരെ ഒട്ടും ആദരിക്കാതെ കൊടുക്കുക. പിന്നെ അവജ്ഞയോടെ കൊടുക്കുക, അവർക്ക് വേണ്ട ബഹുമാനം കൊടുക്കാതെ, അല്ലെങ്കിൽ അവരോട് മനസ്സിൽ എന്തെങ്കിലും ദേഷ്യം ഉണ്ടെങ്കിൽ ആ ദേഷ്യം കാണിച്ചിട്ട് അങ്ങനെയൊക്കെ കൊടുക്കുക. ഇതൊന്നും ദാനത്തിൽ പെടും. ഇതൊക്കെ താമസമായ ദാനത്തിൽ പെടും. പിന്നെ മദ്യം വാങ്ങാനായിട്ട് പൈസ കൊടുക്കുക, അല്ലെങ്കിൽ ചൂത് കളിക്കാനായിട്ട് പൈസ കൊടുക്കുക, ഇതൊക്കെ താമസമായ ദാനത്തിൽ പെടുന്നതാണ്. ഇനി ദാനത്തിന് അർഹനായ വ്യക്തി, നമ്മൾ നേരത്തെ പറഞ്ഞു അർഹരായവർക്ക് ദാനം കൊടുക്കണം.
അങ്ങനെ അർഹനായ വ്യക്തിക്ക് ദാനം കൊടുക്കാണ്. പക്ഷെ അദ്ദേഹത്തിന് ബഹുമാനം ഒന്നുമില്ലാതെ ഒരാദരവും ഇല്ലാതെയാണ് കൊടുക്കുന്നതെന്നുണ്ടെങ്കിലോ ആ ദാനം താമസമായ ദാനമാണ്. സൃഷ്ടിയുടെ ആരംഭം മുതൽക്കേ പരമമായ നിരപേക്ഷ തത്വത്തെ സൂചിപ്പിക്കാൻ വേണ്ടി ഉപയോഗിച്ചിരുന്ന 3 വാക്കുകളാണ് ഓം, തത്, സത് എന്നിവ. പ്രതീകാത്മകങ്ങളായ ഈ വാക്കുകൾ വേദോച്ചാരണങ്ങളിലും യജ്ഞാനുഷ്ഠാനങ്ങളിലും ബ്രാഹ്മണൻ പരമപുരുഷന്റെ തൃപ്തിക്ക് വേണ്ടി ഉരുവിട്ടു വന്നു. ഓം തത് സത് കേട്ടിട്ടുണ്ടാവില്ലേ നമ്മള്, ഹരി ഓം തത് സത്. ഈ ഓം തത് സത് ഇതെന്താ പറഞ്ഞ, ഇത് നമ്മള് ഓം തത് സത് ഇങ്ങനെ പറഞ്ഞിട്ട് വേണം ഓരോ കർമ്മങ്ങളും ചെയ്യാനായിട്ട്. അതുപോലെ ഓരോ യജ്ഞങ്ങൾ ചെയ്യുമ്പോ ഓം തത് സത് എന്ന് പറയും. ആദ്യമായിട്ട് ഈ വാക്ക് ആരോ ഉപയോഗിച്ചത്? ബ്രഹ്മാവ്. ബ്രഹ്മാവാണ് ഇത് ഭഗവാനെ സൂചിപ്പിക്കാൻ വേണ്ടിയിട്ട് ഇത് ആദ്യമായിട്ട് പറഞ്ഞത്. ഓം തത് സത് എന്ന് ഭഗവാനെ സൂചിപ്പിക്കാൻ വേണ്ടിയാണ് ബ്രഹ്മാവ് പറഞ്ഞത്. പിന്നെ വന്ന ആ ബ്രഹ്മാവിന്റെ കീഴിൽ വന്ന ആ ഗുരുശിഷ്യ പരമ്പരയിൽ നിന്ന് വന്ന ആ ശിഷ്യഗണങ്ങൾ എല്ലാം പിന്നെ വീണ്ടും ഇത് ഫോളോ ചെയ്തു തുടങ്ങി. അങ്ങനെ എല്ലാവരും ഓം തത് സത് ഓം തത് സത് ഇങ്ങനെ പറഞ്ഞു വന്നു തുടങ്ങി. ഇത് എന്തിനുണ്ട് നമ്മൾ ചെയ്യുന്നത്? നമ്മളിപ്പോ എന്തെങ്കിലും ഒരു യജ്ഞം ചെയ്തു, ഒരു ദാനം അല്ലെങ്കിൽ തപസ്, ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ കർമ്മങ്ങൾ ചെയ്യുകയാണെങ്കിൽ അതിലെന്തെങ്കിലും പിഴവ് വന്നു, എന്തെങ്കിലും ന്യൂനത വന്നു, ഞാൻ വിചാരിച്ച പോലത്തെ ആ ഒരു അതെനിക്ക് ചെയ്യാൻ പറ്റിയില്ല, വിചാരിച്ചു നന്നേ ചെയ്യണം എന്നൊക്കെ വിചാരിച്ചു, പക്ഷെ എനിക്ക് എന്തോ ഇടയിൽ തെറ്റ് പറ്റി, എന്തോ ഒരു മിസ്റ്റേക്ക് പറ്റി, അപ്പൊ അത് ക്ലിയർ ആയില്ല, ഒരു സത്വഗുണത്തിൽ വന്നില്ല, അതിനൊരു ശുദ്ധത വന്നില്ല എന്നുണ്ടെങ്കിൽ അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം? അത് നമ്മൾ മനഃപൂർവ്വം അല്ല, അറിയാണ്ട് വന്നതല്ലേ. അപ്പൊ നമ്മളത് പരിഹരിക്കാൻ വേണ്ടിയിട്ട് ഇതിന് ഓം തത് സത് അങ്ങനെ പറയും. എന്ത് കാര്യം ചെയ്തു കഴിഞ്ഞാലും ഓം തത് സത് അങ്ങനെ പറയും. അപ്പൊ ഇത് ബ്രഹ്മത്തിന്റെ 3 ഭാവങ്ങളാണ് ഓം തത് സത്. ഇത് 3ഉം ബ്രഹ്മത്തിന്റെ ഓരോ ഭാവങ്ങളെയാണ് സൂചിപ്പിക്കുന്നത്. അതുകൊണ്ട് വൈദിക നിയന്ത്രണം അനുസരിച്ച് യജ്ഞദാന തപസ്സുകൾ അനുഷ്ഠിക്കുന്ന അതീന്ദ്രിയവാദികൾ പരമപുരുഷനെ പ്രാപിക്കുന്നതിനായി എപ്പോഴും ഓം എന്ന വാക്കോട് കൂടിയാണ് ആരംഭിക്കുന്നത്. ഇതിലെ ഓം എന്ന് പറയുന്നത് എന്താണ്? ബ്രഹ്മത്തിന്റെ പ്രതീകമാണ് ഓം എന്ന് പറയുന്നത്. തത്ത് എന്ന് പറയുന്നത് പ്രപഞ്ചം ഉണ്ടായി, ആ പ്രപഞ്ചം നിലനിന്ന് പോയി, പിന്നെ ആ പ്രപഞ്ചം നശിച്ചു. ഇത് ഏതിൽ നിന്നാണോ ആ ബ്രഹ്മം ആ പ്രപഞ്ചം ഉണ്ടാവുന്നത്, എന്തിനാണോ അത് നിലനിൽക്കുന്നത്, അത് അവസാനിച്ചിട്ട് അത് നശിക്കുമ്പോ എവിടെയാണോ വന്നു ചേരുന്നത് അതിനെ സൂചിപ്പിക്കാനാണ് തത്ത് എന്ന് പറയുന്നത്. പിന്നെ സത്ത് എന്ന് പറയുന്നത് ഉണ്മ, എല്ലാത്തിന്റെയും ആ നിലനിൽപ്പിനെ സൂചിപ്പിക്കുന്നതാണ് സത്ത്. താദിത്യനാഭിസന്ധായ ഫലം യജ്ഞതപക്രിയാഃ ദാനക്രിയാശ്ച വിവിധ ക്രിയന്തേ മോക്ഷകാംക്ഷിഭിഃ. ഫലോദ്ദേശം കൂടാതെ തത് എന്നുച്ചരിച്ചുകൊണ്ട് വേണം ഒരാൾ പലതരത്തിലുള്ള യജ്ഞങ്ങളും ദാനവും തപസ്സും ഒക്കെ ചെയ്യേണ്ടത്. ഭൗതിക ബന്ധങ്ങളിൽ നിന്നുള്ള മുക്തിയാണ് അങ്ങനെയുള്ള അതീന്ദ്രിയ പ്രവർത്തനങ്ങളുടെ ഉദ്ദേശം. ഇത് വായിച്ചതല്ലേ? ഓം നമ്മൾ എപ്പോഴും ഉച്ചരിക്കേണ്ടത് ഭഗവാനെ സൂചിപ്പിക്കാനായിട്ട്, ഭഗവാനെ റെസ്പെക്ട് ചെയ്യാനായിട്ട്, ഭഗവാനെ ബഹുമാനിക്കാനായിട്ടാണ് നമ്മൾ ഓം ഉച്ചരിക്കുന്നത്. നമ്മൾ എന്ത് മന്ത്രം ചൊല്ലുമ്പോഴും ഓം എന്ന് പറയില്ലേ? ഓം നമോ നാരായണായ, ഓം നമോ ഭഗവതേ വാസുദേവായ. അപ്പൊ ഭഗവാനെ നമ്മള് ഭഗവതേ വാസുദേവായ എന്ന് വിളിക്കുമ്പോ അതിനു മുമ്പ് നമ്മൾ ഓം എന്ന് പറയുമ്പോൾ ഭഗവാനെ റെസ്പെക്ട് ചെയ്യാണ്, ഭഗവാനെ റെസ്പെക്ട് കൊടുക്കുന്നതാണ്. പിന്നെ തത്ത് എന്താണ്? ഫലോദ്ദേശം കൂടാതെ തത് എന്നുച്ചരിച്ചുകൊണ്ട് വേണം ഒരാൾ പലതരത്തിലുള്ള യജ്ഞങ്ങളും ദാനവും തപസ്സും ഒക്കെ ചെയ്യേണ്ടത്. ഭൗതിക ബന്ധങ്ങളിൽ നിന്നുള്ള മുക്തിയാണ് അങ്ങനെയുള്ള അതീന്ദ്രിയ പ്രവർത്തനങ്ങളുടെ ഉദ്ദേശം. ഇനി നമ്മൾ തത് എന്ന് പറയുന്നുണ്ട്. ആ തത് എന്ന് പറയുന്നത് എന്തുകൊണ്ടാണ്? അതിന്റെ മീനിങ് എന്താണ്? അങ്ങനെ തത് എന്ന് ഉച്ചരിച്ചുകൊണ്ട് നമ്മൾ യജ്ഞങ്ങളും ദാനവും തപസ്സും ഒക്കെ ചെയ്യാന്നുണ്ടെങ്കിൽ നമുക്ക് മുക്തി, ഈ ഭൗതിക ബന്ധങ്ങളിൽ നിന്നുള്ള മുക്തിയാണ് ഈ തത്ത് എന്ന് പറയുമ്പോൾ അതിന്റെ ഉദ്ദേശം. അപ്പൊ ഓം തത് സത് എന്തിനാ പറയുന്നത്? ഓം ഭഗവാനെ റെസ്പെക്ട് ചെയ്യാൻ വേണ്ടി പറയുന്നു. തത്ത് എന്താണ്? ഈ ഭൗതിക ബന്ധങ്ങളിൽ നിന്നുള്ള മുക്തിക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ തത്ത് എന്ന് ഉച്ചരിക്കുന്നത്. നിരപേക്ഷ തത്വമാണ് ഭക്തിപൂർവം ചെയ്യപ്പെടുന്ന യജ്ഞത്തിന്റെ ലക്ഷ്യം. സത് എന്ന വാക്ക് അതിനെ സൂചിപ്പിക്കുന്നു. ആ വിധത്തിലുള്ള യജ്ഞം അനുഷ്ഠിക്കുന്നവനെയും സത്ത് എന്ന് പറയും. കുന്തിപുത്ര, നിരപേക്ഷ സ്വഭാവം അനുസരിച്ചുള്ള മറ്റു പ്രവൃത്തികളെ പോലെ യജ്ഞദാന തപകർമ്മങ്ങൾ ഭഗവത് പ്രസാദത്തിന് വേണ്ടി ചെയ്യപ്പെടുന്നവയാണ്. ഇനി സത്ത് എന്ന് പറയുന്നത് ആ നിരപേക്ഷ സത്യത്തെ, ആ ഉണ്മയെ അതിനെ സൂചിപ്പിക്കുന്നതാണ് സത് എന്ന വാക്ക്. നിരപേക്ഷ തത്വമാണ് ഭക്തിപൂർവം ചെയ്യപ്പെടുന്ന
യജ്ഞത്തിന്റെ ലക്ഷ്യം. നമ്മൾ ഒരു കർമ്മം ചെയ്യുമ്പോൾ നമ്മൾ അത് ഭക്തിപൂർവ്വം ചെയ്യണമെന്ന് പറഞ്ഞു. അത് സാത്വികമായിട്ട് ചെയ്യണമെന്ന് പറഞ്ഞു അല്ലെ. അത് അതിന്റെ ലക്ഷ്യം എന്താണ്? ഭഗവാനെ പ്രാപിക്കാൻ നിരപേക്ഷ തത്വമാണ് അതിന്റെ ലക്ഷ്യം. സത്ത് എന്ന വാക്ക് അതിനെ സൂചിപ്പിക്കുന്നു. ആ നിരപേക്ഷ സത്യത്തെ, നമ്മളൊരു യജ്ഞം ചെയ്യുന്നതിന്റെ ലക്ഷ്യം എന്താണോ ആ നിരപേക്ഷ തത്വത്തെ സൂചിപ്പിക്കുന്ന വാക്കാണ് സത് എന്ന വാക്ക്. ആ വിധത്തിലുള്ള യജ്ഞം അനുഷ്ഠിക്കുന്നവനെയും സത്ത് എന്ന് പറയും. ഇങ്ങനെ അതുപോലെ അങ്ങനെ സാത്വികമായിട്ട് യജ്ഞം അനുഷ്ഠിക്കുന്നവരുണ്ടല്ലോ, ആ ആളുകളെയും സത്ത് എന്ന് പറയുന്നതാണ് ഭഗവാൻ പറയുന്നത്. കുന്തിപുത്ര, നിരപേക്ഷ സ്വഭാവം അനുസരിച്ചുള്ള മറ്റു പ്രവൃത്തികളെ പോലെ യജ്ഞം, ദാനം, തപസ്, കർമ്മങ്ങൾ ഭഗവത് പ്രസാദത്തിന് വേണ്ടി ചെയ്യപ്പെടുന്നവയാണല്ലോ. അപ്പൊ ഈ ഭഗവാന്റെ നിരപേക്ഷ സ്വഭാവം, ആ സ്വഭാവം എന്താണ്? ഉണ്മയാണ് അല്ലെ. അതുപോലെ ആ പ്രവൃത്തികളെ പോലെ യജ്ഞം ചെയ്യുകയാണെങ്കിലും ദാനം ചെയ്യുകയാണെങ്കിലും തപസ്, കർമ്മങ്ങൾ, നമ്മൾ എന്ത് ചെയ്യണമെങ്കിലും അതെല്ലാം നമ്മൾ എങ്ങനെ ചെയ്യേണ്ടത്? ഭഗവത് പ്രസാദത്തിന് വേണ്ടിയിട്ടാണ് ചെയ്യുന്നത്. അതാണ് അതിന്റെ ഉണ്മ എന്ന് പറയുന്നത്. ആ വാക്കാണ് സത്ത് എന്നതുകൊണ്ട് സൂചിപ്പിക്കുന്നത്. അശ്രദ്ധയാഹുതം ദത്തം തപസ്തപ്തം കൃതം ചയത് അസദിത്യുച്യതേ പാർത്ഥ നച തത്പ്രേത്യനോ ഇഹ. പരമപുരുഷനിൽ പൂർണ്ണ വിശ്വാസം കൂടാതെ ചെയ്യപ്പെടുന്ന യജ്ഞവും ദാനവും തപസ്സും അസത് എന്ന് പറയപ്പെടുന്നു. ഭഗവാനിൽ വിശ്വാസമില്ലാതെ, ഭഗവാനിലെ പൂർണ്ണ വിശ്വാസം ഇല്ലാതെയാണ് നമ്മൾ യജ്ഞം ചെയ്യുന്നത്, അതല്ലെങ്കിൽ നമ്മൾ ഒരു ദാനം കൊടുക്കുന്നത്, ഇനി നമ്മൾ എന്തെങ്കിലും തപസ് ചെയ്യുന്നത് എന്നുണ്ടെങ്കിൽ അതിനെ അസത്ത് എന്ന് പറയപ്പെടുന്നു. ഭഗവാനിൽ വിശ്വാസത്തോടു കൂടി ചെയ്യുകയാണെങ്കിൽ അത് സത്ത് എന്ന് പറയും. അതല്ല, വിശ്വാസം ഇല്ലാതെയാണ് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ അതിനെ അസത്ത് എന്ന് പറയും. ക്ഷണികങ്ങളായ അത്തരം കർമ്മങ്ങൾ ഇഹലോകത്തിലും പരലോകത്തിലും നിഷ്പ്രയോജനങ്ങളാണ്. ഈ കർമ്മങ്ങളൊക്കെ ക്ഷണികങ്ങളാണ്. ഇതുകൊണ്ട് ഒരു ഗുണമില്ല. ഇഹലോകത്തിലും ഇല്ല, ഈ ലോകത്തിലും ഇല്ല, പരലോകത്തിലും ഇത് നിഷ്പ്രയോജനമാണ്. ഇങ്ങനെ ഭഗവാനിൽ വിശ്വാസം ഇല്ലാതെ നമ്മൾ യജ്ഞം ചെയ്യുകയാണെങ്കിൽ ആ യജ്ഞം കൊണ്ട് ഒരു ഗുണവുമില്ല. ഇനി നമ്മൾ ദാനം ചെയ്യാന്നുണ്ടെങ്കിൽ ആ ദാനം കൊണ്ടും ഒരു ഗുണവുമില്ല. ഈ ഭഗവാനിൽ വിശ്വാസമില്ലാതെ നമ്മൾ ഇങ്ങനെ തപസ് അനുഷ്ഠിച്ചാൽ ആ തപസ് കൊണ്ട് ഈ ലോകത്തിലും ഗുണമില്ല, പരലോകത്തിലും ഗുണമില്ല. നമ്മൾ കർമ്മങ്ങൾ, യജ്ഞങ്ങൾ ചെയ്യുമ്പോൾ നമ്മൾ പറഞ്ഞു സ്വർഗം ആഗ്രഹിച്ചുകൊണ്ടും അതുപോലെ മറ്റ് കാര്യങ്ങൾ, ഉത്കൃഷ്ട ലോകങ്ങളൊക്കെ ആഗ്രഹിച്ചുകൊണ്ട് നമ്മൾ യജ്ഞമൊക്കെ ചെയ്യും. പക്ഷെ അതും നമ്മൾ ഭഗവാനിൽ വിശ്വാസം ഇല്ലാതെയാണ് നമ്മൾ ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ അതുകൊണ്ട് നമുക്ക് ഇവിടെയും സുഖം ഉണ്ടായിരിക്കില്ല, ഇവിടെയും നമുക്ക് ഗുണങ്ങൾ ഉണ്ടായിരിക്കില്ല. ഇനി അതുകൊണ്ട് മരിച്ച് പരലോകത്ത് ചെന്നാലും അത്തരം കർമ്മങ്ങൾ കൊണ്ടൊന്നും ഗുണം ഉണ്ടായിരിക്കില്ല. അപ്പൊ നമ്മൾ എങ്ങനെ ചെയ്യണം? നമ്മൾ എന്ത് കർമ്മം ചെയ്യുകയാണെങ്കിലും, യജ്ഞാവട്ടെ, ദാനാവട്ടെ, തപസ്സാവട്ടെ, നമ്മൾ എന്ത് കർമ്മം ചെയ്യുകയാണെങ്കിലും അത് സാത്വിക ഗുണത്തോടു കൂടി ചെയ്യണം, സത്വഗുണത്തോടു കൂടി ചെയ്യണം, സാത്വിക സ്വഭാവത്തോടു കൂടി ചെയ്യണം. ഭഗവാനിലെ പൂർണ്ണമായും വിശ്വാസം അനുഷ്ഠിച്ചുകൊണ്ട് ചെയ്യണം. അതുപോലെ അതിൽ നിന്ന് ഫലം ആഗ്രഹിക്കാൻ പാടില്ല. എന്തെങ്കിലും ഒരു കാരണം, ഇത് കാര്യം കിട്ടാൻ വേണ്ടിയിട്ടായിരിക്കരുത് നമ്മൾ ഒരു കാര്യം ചെയ്യുന്നത്. ഒരു യജ്ഞാവട്ടെ, ഒരു തപസ്സാവട്ടെ, എന്തെങ്കിലും ഒരു ദാനം ചെയ്യുന്നത് പോലും നമ്മൾ ഒന്നും ആഗ്രഹിച്ചുകൊണ്ടാവരുതെല്ലാം ഭഗവാനിൽ സമർപ്പിച്ചിട്ട് ഭഗവാന് പൂർണ്ണ വിശ്വാസം കൂടി ചെയ്യണം. എങ്കിൽ മാത്രമേ അതിനോട് ഗുണം ഉണ്ടായിരിക്കുള്ളൂ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. പഞ്ചകൽപതരുഭ്യശ്ച കൃപാസിന്ധുഭ്യ ഏവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. അനന്തകോടി